ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ലൈവ് ഇടാൻ വിട്ടുപോയി, അങ്ങനെ കാണുമ്പോ ഒന്ന് പറഞ്ഞോളൂ കേട്ടോ, മറന്നു പോയതാണ്. ഹരേ കൃഷ്ണ. ഇന്ന് അധ്യായം 2 ഗീതാ വിഷയ സംഗ്രഹം, സാഖ്യയോഗം, അതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്ന അധ്യായം. അപ്പൊ അധ്യായം 1 നമ്മള് അർജുന വിഷാദ യോഗം അല്ലെ, അർജുനന്റെ വിഷാദം, അർജുനന്റെ ദുഃഖം, അർജുനന്റെ ടെൻഷനാണ് നമ്മൾ ഒന്നാമത്തെ അധ്യായത്തിൽ കണ്ടത്. അർജുനന്റെ ബന്ധുമിത്രാദികളോടുള്ള ആ സ്നേഹം കൊണ്ട് അർജുനൻ യുദ്ധം ചെയ്യണ്ട എന്നുള്ള രീതിയിൽ വന്ന് നിൽക്കായിരുന്നു അല്ലെ. ലാസ്റ്റ് ഇപ്പൊ ശ്ലോകത്തിൽ നമ്മൾ എന്താ കണ്ടത്? അർജുനൻ എന്താ പറഞ്ഞത്? ഏവം യതി മാമ പ്രതീകാരം അശസ്ത്രം ശസ്ത്രപാണയ ധാർതരാഷ്ട്രരണേ ഹന്യ തന്മേ ക്ഷേമതരം ഭവ. ധാർതരാഷ്ട്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം നിരായുധനായി പ്രതിരോധത്തിന് ഒരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ എന്ന് വെക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഗാന്ധീവൻ താഴെ വെച്ചിട്ട് വിഷമിച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് നമ്മള് ഒന്നാമത്തെ അധ്യായം അവസാനിപ്പിച്ചത് അല്ലെ. അപ്പൊ ഒന്നാമത്തെ അധ്യായത്തില് അർജുനൻ യുദ്ധം ചെയ്യണ്ട എന്നുള്ളൊരു രീതിയിലാണ് നിൽക്കുന്നത്. പക്ഷെ അർജുനന്റെ സംശയങ്ങൾ അവിടെയും തീരുന്നില്ല. കാരണം അർജുനൻ അങ്ങനെ പറയുന്നുണ്ടെങ്കിലും അർജുനന്റെ ഉള്ളിലൊരു കൺഫ്യൂഷൻ ഉണ്ട്, എന്ത് ചെയ്യണം എന്നുള്ളൊരു അവസ്ഥ. അർജുനൻ പറയുന്നുണ്ടല്ലോ, തീരുമാനം എടുക്കാൻ അർജുനൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നുണ്ടല്ലോ. അങ്ങനെ ഒരു അവസ്ഥയിലാണ് അർജുനൻ നിൽക്കുന്നത്. അപ്പൊ ഈ രണ്ടാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണാൻ പോകുന്ന എന്താണ്? അപ്പൊ രണ്ടാമത്തെ അധ്യായമാണ് ഗീതാ വിഷയ സംഗ്രഹം, അതായത് സാഖ്യയോഗം. അപ്പൊ അർജുനന്റെ സംശയങ്ങൾ ഇനിയുണ്ട്. അപ്പൊ ആ സംശയങ്ങളാണ് ആദ്യത്തെ ശ്ലോകത്തിലൊക്കെ നമ്മൾ പറയുന്നത്. അർജുനന്റെ സംശയങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആ സംശയങ്ങളും ലാസ്റ്റ് അർജുനൻ എന്താ ചെയ്യണത്? അതില് കുറച്ച് സംശയങ്ങൾ വീണ്ടും ചോദിച്ചതിന് ശേഷം അർജുനൻ പറയാണ്, എനിക്ക് മനസ്സിലാവണില്ല, അതുകൊണ്ട് എന്നെ ശിഷ്യനായിട്ട് സ്വീകരിക്കണം പറയാണ് ഭഗവാന്റെ അടുത്ത് അർജുനൻ പറയാണ്. അങ്ങനെയാണ് നമ്മളിപ്പോ രണ്ടാമത്തെ അധ്യായത്തില് കാണാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. അപ്പോ രണ്ടാമത്തെ അധ്യായത്തിന്റെ ഫസ്റ്റത്തെ ശ്ലോകം വെച്ചിട്ട് നമുക്ക് തുടങ്ങാം. ഫസ്റ്റ് നമ്മളെടുത്ത് പറയുന്ന വെച്ചാൽ ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ. അതാണ് രണ്ടാമത്തെ അധ്യായത്തിൽ ഫസ്റ്റ് നമ്മൾ സ്ലൈഡിൽ നോക്കുന്നത്. അപ്പൊ ബ്രഹ്മൻ എന്താണ്, പരമാത്മാവ് എന്താണ്, ഭഗവാൻ ഇത് എന്താണെന്നുള്ളതാണ് നമ്മളിപ്പോ ഇതിൽ ആദ്യം കാണാൻ പോകുന്നത്. അപ്പൊ നമ്മള് പറയുമ്പോ ബ്രഹ്മൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താ, നമുക്ക് ആരെങ്കിലും അറിയാവോ എന്താണെന്ന് പറയുന്ന? ബ്രഹ്മ എന്താണ്, പരമാത്മാവ് എന്താണ്, ഭഗവാൻ ആരാണ്? ഈ ഒരു മൂന്നൊരു കൺസെപ്റ്റ് വെച്ചിട്ടാണ് ഇപ്പൊ നമ്മൾ ജസ്റ്റ് ഈ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പൊ ഫസ്റ്റ് നമ്മൾ പറയുന്നത് ബ്രഹ്മം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എന്താ പറയണത്, ഒരു പുക മാത്രം, അതിനെ പറ്റിയിട്ടൊരു രൂപം മാത്രമേ നമുക്കുള്ളൂ, ഒരു ഐഡിയ ഉണ്ട്. ഭഗവാനെ കുറിച്ച് അറിയുന്നില്ല നമ്മൾ ബ്രഹ്മം എന്ന് പറയുമ്പോൾ. നമുക്കൊരു എന്താ പറയണത്, ഇപ്പൊ സൂര്യപ്രകാശത്തിനെ വെച്ചിട്ടാണ് ഇതിൽ കമ്പാരിസൺ വരുന്നിരിക്കുന്നത്. ആ ഒരു വെളിച്ചം, അത് മാത്രമാണ് നമ്മൾ ബ്രഹ്മൻ എന്ന് പറയുന്നത്. പരമാത്മാവ് എന്ന് പറയുമ്പോ കുറച്ചും കൂടി നമുക്ക് ആ രശ്മി അത് മനസ്സിലായി. ഇപ്പൊ നമ്മ എന്താ പറയുന്നത്, ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ രാവിലെ നേരം വെളുക്കുമ്പോ ആ ഒരു പ്രകാശം വരുമ്പോ നമുക്ക് എന്തായി, സൂര്യൻ ഉദിച്ചു, സൂര്യന്റെ ആ ഒരു പ്രകാശം കിട്ടിക്കഴിയുമ്പോ നമുക്ക് ആ ഫുള്ള് വെളിച്ചം അത് വന്നു. അപ്പൊ അതാണ് നമ്മൾ പരമാത്മാവ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മളുടെ ഉള്ളിലൊക്കെ ഇരിക്കുന്ന ആ പരമാത്മാവിന്റെ ഒരു ചൈതന്യം നമുക്ക് മനസ്സിലാണ്. ഭഗവാൻ എന്ന് പറയുമ്പോൾ എന്താണ്, ശരിക്കും ഒരു രൂപമുണ്ട്. അപ്പൊ ഭഗവാനെ കുറിച്ച് നമുക്ക് മനസ്സിലാവാനായിട്ട് സാധിക്കാനിരുന്നിട്ട്. അപ്പൊ ഇതിലിപ്പോ നമ്മൾ പറയുകയാണെങ്കിൽ, ഒരു സെക്കൻഡ് കേട്ടോ. ഹരേ കൃഷ്ണ, ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. അപ്പോ നമ്മൾ പറഞ്ഞു വന്നത് ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാനെ കുറിച്ചാണ് അല്ലെ. അപ്പൊ ബ്രഹ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ പറഞ്ഞത്, ആധ്യാത്മികതയിലേക്ക് കടക്കുന്ന ആ ഒരു ആദ്യത്തെ ഒരു സ്റ്റെപ്പ്, നമ്മൾ ആ ഒരു വെളിച്ചം നമ്മൾ പറഞ്ഞില്ല. അപ്പൊ നമ്മള് ആദ്യമായിട്ട് ഇപ്പൊ ഭഗവത്ഗീത പഠിക്കുന്നവര് നമ്മൾ അതിലേക്ക് ഒരു സ്റ്റെപ്പ് എടുത്ത് വെക്കുക ചെയ്യുന്നത്, ആ ഒരു വെളിച്ചം. അതിനാണ് നമ്മൾ ബ്രഹ്മൻ എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ പരമാത്മാവ് എന്ന് പറയുമ്പോ എന്താണ്, നമ്മളെ ഉള്ളിലിരിക്കുന്ന പരമാത്മാ രൂപത്തിലിരിക്കുന്ന ഭഗവാൻ, അതാണ് നമ്മള് പരമാത്മാവ്, ഭഗവാനെ കുറിച്ച് അടുത്തത് വന്നിട്ട് ഭഗവാൻ എന്ന് പറയുമ്പോ എന്താണ്, നമ്മള്
ഇപ്പൊ ഈ പറഞ്ഞ നാമജപത്തിലൂടെയും നമ്മൾ പറഞ്ഞ ഭഗവാന് വിഗ്രഹാരാധനയിലൂടെ നമുക്ക് ഏറ്റവും എളുപ്പത്തില് അത് പ്രാപിക്കാനുള്ള ഒരു വഴിയാണ് ഭഗവാനിലേക്ക് എത്താനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ ഭഗവാൻ എന്ന് പറയുമ്പോൾ എന്താണ്, ശരിക്കും ഒരു രൂപത്തിലുള്ള ശരിക്കും ഒരു വ്യക്തി, അതാണ് ഭഗവാൻ. പക്ഷെ അതിനു മുന്നേ നമുക്ക് ആ രൂപത്തിനെ കുറിച്ച് നമുക്കൊരു ധാരണ ഉണ്ടാവണില്ല. അപ്പൊ അതിനെ നമ്മൾ എക്സാമ്പിൾ ആയിട്ട് പറയുന്നതാണ് ഈ സൂര്യപ്രകാശവും സൂര്യനും സൂര്യദേവനെ കുറിച്ചിട്ട് പറയുന്നത്. അപ്പൊ നമുക്ക് ആദ്യം ഒരു വെളിച്ചാണ്, പിന്നെ നമുക്ക് എന്താണ് കുറച്ചും കൂടി നമുക്ക് പോയി നോക്കുമ്പോ ആ സൂര്യന്റെ ഉപരിതലം കാണുന്നു, അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നിട്ട് എന്താണ് സൂര്യദേവനെ കാണുന്നു. അപ്പൊ നമ്മള് കമ്പാരിസൺ ചെയ്ത് പറയാനായിട്ട് നമുക്കത് മനസ്സിലാവാൻ വേണ്ടിയിട്ട് അത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഭഗവാൻ ആരാണെന്നാണ് പറയുന്നത്. കാരണം ഇപ്പൊ നമുക്കറിയാം 1-ാമത്തെ അധ്യായത്തില് നമ്മള് ഇപ്പൊ ശ്ലോകങ്ങളിലൊക്കെ എന്താ പറയുന്നത്, ഭഗവാൻ എന്ന് പറഞ്ഞിട്ടാ പറയുന്നത്. അല്ലെങ്കിൽ എന്താ പറയുക, നമ്മള് 1-ാമത്തെ അധ്യായത്തില് ഭഗവാന്റെ പേര് പറഞ്ഞിട്ടുള്ള ഇപ്പൊ നമ്മൾ പറയുന്നുണ്ട്, അച്യുതൻ പറയുന്നുണ്ട്, കേശവൻ എന്ന് പറയുന്നുണ്ട്, അങ്ങനെയാണ് പറയുന്നത്. അല്ലാണ്ട് കൃഷ്ണൻ നമ്മൾ എവിടെയും പറഞ്ഞിട്ടില്ല അല്ലെ. ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പറയില്ല. ഭഗവാൻ ഉവാച, ഇതിലൊക്കെ ശ്ലോകത്തിൽ പറയുമ്പോൾ ഭഗവാൻ ഉവാച എന്ന് പറഞ്ഞിട്ട് പറയണം. അപ്പൊ ഭഗവാന് ഒരു ഡെഫിനേഷൻ നമ്മൾ പറയുന്നുണ്ട് ഇതിൽ. അപ്പൊ ഭഗവാൻ പറഞ്ഞ ഡെഫിനേഷൻ, ഭഗവാൻ എന്ന് പറഞ്ഞ ആരാണ്, ഈ 6 കാര്യങ്ങൾ, സമ്പത്ത്, കീർത്തി, ശക്തി, ജ്ഞാനം, വൈരാഗ്യം, സൗന്ദര്യം, ഈ 6 കാര്യങ്ങളും ഈ 6 ഘടകങ്ങളും ഗുണങ്ങളും ഉൾക്കൊണ്ട ഏതൊരു വ്യക്തിനെ നമുക്ക് ആരെന്ന് പറയാം, ഭഗവാൻ എന്ന് പറയാം. ഈ 6 ഘടകങ്ങൾ, 6 കാര്യങ്ങൾ. അപ്പൊ എന്തൊക്കെയാണ്, സൗന്ദര്യം ഉള്ളത്, സമ്പത്തുള്ളത്, കീർത്തി, ശക്തി, ജ്ഞാനം, വൈരാഗ്യം, ഈ 6 ഗുണങ്ങൾ ഉൾക്കൊണ്ടിട്ടുള്ള ഒരു വ്യക്തി. ഈ 6 ഗുണങ്ങൾ ഒരുമിച്ചും ഒരാൾക്ക് ഉണ്ടാവില്ല. ചിലർക്ക് സൗന്ദര്യം ഉണ്ടാവും, ചിലർക്ക് സമ്പത്ത് ഉണ്ടാവാം, ചിലർക്ക് കീർത്തി ഉണ്ടാവും, ചിലർക്ക് ശക്തി ഉണ്ടാവും, ചിലർക്ക് ജ്ഞാനം ഉണ്ടാവും, അല്ലെങ്കിൽ ഏതെങ്കിലും 2 ഗുണങ്ങളൊക്കെ ഒരാൾക്ക് ഉണ്ടാവും. പക്ഷെ ഈ എല്ലാതും കൂടിയിട്ട് ഒരുമിച്ചിരിക്കുന്ന വ്യക്തിയാണ് ആര്, അങ്ങനെ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അവരാരാണ്, ഭഗവാനാണ്. അപ്പൊ നമ്മൾക്കറിയാം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനാണ് ഈ ഗുണങ്ങളെല്ലാതും അടങ്ങിയിരിക്കുന്ന ഒരു വ്യക്തി. അപ്പൊ അദ്ദേഹമാണ് ഭഗവാൻ. അപ്പൊ ഭഗവാൻ എന്നുള്ളതിനൊരു ഡെഫിനിഷൻ പറയാണ്. ഭഗവാൻ എന്ന് പറയുമ്പോ ഈ 6 കാര്യങ്ങൾ ഏതൊക്കെയാണ്, സൗന്ദര്യം, സമ്പത്ത്, കീർത്തി, ശക്തി, ജ്ഞാനം, വൈരാഗ്യം, ഈ 6 ഗുണങ്ങളും കൂടിയിട്ട് അടങ്ങിയിരിക്കുന്ന ഒരു വ്യക്തിനാണ് നമ്മൾ എന്ത് പറയുന്നത്, ഭഗവാൻ എന്ന് നമ്മൾ പറയുന്നത്. എന്നിട്ട് പിന്നെ ഫസ്റ്റ് നമുക്ക് 2-ാമത്തെ അധ്യായത്തിൽ തുടങ്ങുന്നത് ശ്ലോകം 7-ാമത്തെ ശ്ലോകം തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 1 തൊട്ട് 6 വരെ ശ്ലോകങ്ങൾ ഇതിൽ പറയുന്നില്ല. അപ്പൊ നമുക്ക് അത് വെച്ച് തന്നെ പറയാം. അപ്പൊ 2-ലെ 7-ാമത്തെ ശ്ലോകം പറയുന്നത്, അപ്പൊ നമ്മൾ പറഞ്ഞു നിർത്തില്ലേ, ഭഗവാൻ അർജുനന്റെ സംശയങ്ങളായിരുന്നില്ല. അർജുനൻ ഇങ്ങനെ യുദ്ധം ചെയ്യണോ വേണ്ടയോ? അപ്പൊ അർജുനൻ പറയണ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് നിൽക്കാണ്. അപ്പൊ അർജുനൻ വീണ്ടും സംശയങ്ങൾ ഓരോന്ന് പറയുമ്പോ ഭഗവാൻ ഈ ആദ്യത്തെ 6 ശ്ലോകങ്ങളിൽ ചിലതിൽ പറയുന്നുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നീ യുദ്ധം ചെയ്യണം എന്നല്ല, നീ ഈ പറയുന്നതൊക്കെ നിന്റെ എന്താ പറയാ കഴിവില്ലായ്മയാണ്, നിന്റെ ചിന്ത തെറ്റാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭഗവാൻ അർജുനന്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പൊ അത് കേട്ടപ്പോ അർജുനൻ പറയാണ്, 7-ാമത്തെ ശ്ലോകത്തിലാണ് നമുക്ക് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കാർപണ്യദോഷോപഹത സ്വഭാവഃ പൃച്ഛാമിതാം ധർമ്മ സമ്മൂഢഛേദഃ യശ്രേയസാനിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാതി മാം ത്വാം പ്രപന്നം. എന്താ പറഞ്ഞ അർജുനൻ ഭഗവാന്റെ അടുത്ത്, ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. അർജുനൻ ഭഗവാന്റെ അടുത്ത് പറയാണ്. കാരണം ഈ ആദ്യത്തെ 6 ശ്ലോകങ്ങളിൽ ഇതിൽ എന്താ പറയാ, നമുക്ക് അർജുനൻ പറഞ്ഞല്ലോ അക്രമികളുണ്ട്, അപ്പൊ അവരെയൊക്കെ വധിക്കാനായിട്ട്, അക്രമികളാണെന്നല്ല പറഞ്ഞു, ഇവരൊന്നും വധിച്ചു കഴിഞ്ഞാൽ പാപാണെന്നൊക്കെ പറഞ്ഞു അർജുനൻ. അപ്പൊ ഭഗവാൻ പറഞ്ഞു ഇവരൊന്നും വധിക്കുന്നത് തെറ്റല്ല, ഇവരൊക്കെ അങ്ങനത്തെ കർമ്മങ്ങൾ ചെയ്തവരാണ്, അതൊക്കെ പറഞ്ഞു. പക്ഷെ എന്നിട്ടും അർജുനൻ ചിന്തിക്കാണ്, ഗുരുവുണ്ട്, എന്ത് പറഞ്ഞ പിതാമഹന്മാരുടെ സ്ഥാനത്തുള്ളവര്, ഗുരുവിന്റെ സ്ഥാനത്തുള്ളവര്, ആചാര്യന്മാര്, ഇവരൊക്കെ ഉണ്ട്, അപ്പൊ അവരൊക്കെ നമ്മൾ വധിക്കേണ്ടി വരാണല്ലോ എന്നൊക്കെ പറഞ്ഞ് കുറെ വിഷമിച്ച് ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട് ശ്ലോകങ്ങളില്. അപ്പൊ ഭഗവാൻ പറയുന്ന അർജുനൻ ഭഗവാന്റെ അടുത്ത് പറയാണ്, ഇതൊക്കെ കേട്ടപ്പോ ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. കാരണം ഇതൊക്കെ കേട്ടപ്പോ അർജുനന് മനസ്സിലായി അർജുനൻ പറയുന്നത് ശരിയല്ല എന്നുള്ളത് അർജുനന് ഫീൽ ചെയ്തു തുടങ്ങി. അപ്പൊ അർജുനൻ ഭഗവാന്റെ അടുത്ത് പറയാണ്, എനിക്ക് മനസ്സിലാകുന്നില്ല, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയുന്നില്ല, എനിക്ക് തീരുമാനങ്ങളൊന്നും എടുക്കാൻ പറ്റുന്നില്ല. അപ്പോ എനിക്ക് വേണ്ടത് എന്താണ്, എനിക്ക് യോജിച്ചത് എന്താണെന്ന് പറഞ്ഞു തരണം, അതിനു വേണ്ടിയിട്ട്. അപ്പൊ ഭഗവാന്റെ അടുത്ത് അർജുനൻ ഇതുവരെ ആരായിരുന്നു, ഭഗവാന്റെ സുഹൃത്തായിരുന്നു. പക്ഷെ ഈ ഒരു ശ്ലോകത്തിൽ അർജുനൻ എന്താണ് ചെയ്യുന്നത്, അർജുനൻ ഭഗവാന്റെ ശിഷ്യനായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അർജുനൻ അപ്പൊ ഭഗവാനെ ഗുരുവായിട്ട് സ്വീകരിക്കുകയാണ്.
ചെയ്യുന്നത്. അപ്പൊ ഗുരുവിന്റെ അടുത്ത് ഗുരുവായിട്ട് സ്വീകരിച്ചുകൊണ്ട് ഗുരുവിന്റെ കാൽക്കൽ വീണ് പറയാണ്, എനിക്ക് എന്റെ ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ടു, എനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല, എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയുന്നില്ല, അപ്പൊ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് എനിക്ക് പറഞ്ഞു തരണം എന്ന് ഭഗവാന്റെ അടുത്ത് അർജുനൻ പറയാണ്. കാരണം അർജുനന് മനസ്സിലാവാണ്, ഞാൻ ചിന്തിക്കുന്നത് പ്രവർത്തിക്കുന്നതിൽ ഒരു തെറ്റുണ്ട്, എനിക്കതിൽ ശരിയാവുന്നില്ല എന്ന് അർജുനന് മനസ്സിലായപ്പോ അർജുനൻ ഭഗവാന്റെ അടുത്ത് ആ ഒരു അവസ്ഥയില് എനിക്ക് എന്താണോ യോജിച്ചത് അത് പറഞ്ഞു തരാനായിട്ട് അർജുനൻ പറയാണ്. ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശം തന്നാലും. കാരണം ഞാൻ അങ്ങയെ ശിഷ്യനായിട്ട് ഗുരുവായിട്ട് സ്വീകരിക്കുകയാണ്, അപ്പൊ അങ്ങയുടെ ഞാൻ ശിഷ്യനാണ്, അപ്പൊ അതുകൊണ്ട് എനിക്ക് വേണ്ട ഉപദേശങ്ങൾ തന്നാലും എന്ന് പറയണം. അപ്പൊ നമ്മളൊരു ഗുരുവിനെ സ്വീകരിക്കുകയാണ്. നമ്മൾക്ക് ഇങ്ങനത്തെ സാഹചര്യങ്ങൾ നമ്മുടെ ലൈഫിൽ ഉണ്ടാവും. ചില സമയത്ത് നമുക്ക് എന്താ പറയാ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഒക്കെ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും. ആ സമയത്ത് നമുക്ക് മാർഗനിർദ്ദേശം തന്ന് നല്ല വഴിക്ക് നയിക്കാൻ വേണ്ടിയിട്ട് ഒരാളുടെ സഹായം നമുക്ക് ആവശ്യമായിട്ട് വരും. അത് ഭൗതികതയിലായാലും ആത്മീയത്തിലായാലും ഏതൊരു ലൈഫിലായാലും നമ്മളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, കാരണം നമ്മളൊക്കെ മനുഷ്യരാണ് അല്ലെ, നമുക്കൊക്കെ വികാരങ്ങളും വിചാരങ്ങളും ആ ഒരു രീതിയിൽ നമ്മൾ ചിന്തിച്ചു പോകുന്നവരാണ്. ചില സമയത്ത് നമുക്ക് ഒരു സൈഡിലേക്ക് സപ്പോർട്ട് വരാം, നമുക്ക് കറക്റ്റ് തീരുമാനം എടുക്കാനായിട്ട് ഒരു പ്രോബ്ലം നമുക്ക് ഉണ്ടാവാം. അപ്പൊ ആ ഒരു സമയത്ത് നമുക്ക് ആരുടെ ഒരു ആവശ്യം വരും, നമുക്കൊരു ഗുരുവിന്റെ ഒരു സഹായം ആവശ്യം വരും, ചിലർക്ക് നല്ലൊരു സുഹൃത്തിന്റെ ആവശ്യം ഉണ്ടാവും, അങ്ങനെ ആരുടെ ആയിക്കോട്ടെ. അപ്പൊ നമ്മൾ ഇപ്പൊ ഇതിൽ പറയുമ്പോൾ നമ്മൾ എന്താണ് ഭഗവാന്റെ അടുത്ത് അർജുനൻ പറയാണ്, എനിക്ക് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്നില്ല, അപ്പൊ അതുകൊണ്ട് എനിക്ക് ശരിയായത് എന്താണെന്ന് ചിന്തിച്ചിട്ട് അതിന് വേണ്ട ഒരു പരിഹാരം എനിക്ക് പറഞ്ഞു തരണം. കാരണം ഞാനിപ്പോ ഭഗവാനെ ഗുരുവായിട്ട് സ്വീകരിക്കുകയാണ്, എനിക്ക് വേണ്ട ഉപദേശം തന്നാലും. കാരണം അങ്ങനത്തെ ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ വന്നപ്പോ അർജുനൻ സറണ്ടർ ആവാണ് ഭഗവാന്റെ അടുത്ത്, എനിക്ക് വേണ്ട മാർഗനിർദ്ദേശം തന്നിട്ട് എന്നെ മുന്നിലേക്ക് നയിക്കാനായിട്ട് അർജുനൻ ഭഗവാന്റെ അടുത്ത് പറയാണ്. അപ്പോ അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞത് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കാണ്. കാരണം ഇപ്പൊ എന്തായി മാറി, അർജുനൻ ശിഷ്യനായി, ഭഗവാൻ അർജുനന്റെ ഗുരുവായി മാറി. അപ്പൊ അവര് തമ്മിലുള്ള ബന്ധം എന്തായി, ആദ്യം സുഹൃത്തായിരുന്നു അല്ലെ, ഇപ്പൊ 7ാമത്തെ ശ്ലോകത്തിൽ തൊട്ട് എന്തായി മാറി, ഭഗവാൻ അർജുനന്റെ ഗുരുവായി മാറി. അപ്പൊ ഇനി പറഞ്ഞു കൊടുക്കുന്നത് ആ ഗുരു ആയിട്ട് നിന്നുകൊണ്ടാണ്, ഗുരു സ്ഥാനത്ത് നിന്നിട്ടാണ് ഭഗവാൻ അർജുനൻ ഉപദേശം കൊടുക്കുന്നത്. അപ്പൊ ഫസ്റ്റ് പറഞ്ഞു കൊടുക്കുന്ന കാര്യം എന്താണ്, പറഞ്ഞു ഇത്ര നേരം പറഞ്ഞതുകൊണ്ട് അവരൊന്നും എനിക്ക് കൊല്ലാൻ പറ്റില്ല, എനിക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം അവരൊക്കെ എന്റെ ബന്ധുക്കളാണ്, അപ്പൊ നമുക്ക് അതിന്റെ പാപം ഉണ്ടാവും, പിന്നെ നമുക്ക് ഇതൊന്നും ചെയ്തിട്ട് ഒരു കാര്യമില്ല എന്നൊക്കെയാണ് അർജുനൻ ഭഗവാന്റെ അടുത്ത് പറയുന്നത്. അപ്പൊ അതിന് ഇനി ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്, എന്താ പറയുക, ഇനി അടുത്ത ശ്ലോകത്തില് നമ്മൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. കാരണം എന്താണ്, ശ്ലോകം 2:13 ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തര പ്രാപ്തിർ ധീരസ്തത്രാന മുഹ്യതി. ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ കുറിച്ച് സംഭ്രമമുണ്ടാകുന്നില്ല. എന്താ പറയുന്നത്, അപ്പൊ പറയാണല്ലേ ഈ ശ്ലോകത്തിൽ എന്താ പറയുന്നത്, ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും, നമ്മുടെ ആത്മാവും ശരീരവും തമ്മിലുള്ള കാര്യങ്ങളാണ് ഇനി പറയുന്നത്. ഇതിന്റെ തമ്മിലുള്ള റിലേഷൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആത്മാവ് എന്താണ്, ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാകുന്നില്ല. അപ്പൊ നമ്മളുടെ ശരീരത്തിന് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. നമ്മൾ ജനിച്ചപ്പോ ഇരിക്കുന്ന രൂപത്തിലല്ല നമ്മൾ ഇപ്പൊ ഇരിക്കുന്നത്. നമ്മുടെ ശരീരം സംഭവിച്ചുകൊണ്ടിരിക്കുക, ശരീരത്തിന് ഓരോ സമയത്ത് ഓരോ ഘട്ടത്തിലും മാറിക്കൊണ്ടിരിക്കുക. ആദ്യം ചെറിയൊരു പ്രായത്തിൽ വന്നു, ബാല്യത്തിൽ നിന്ന് പിന്നെ യൗവനത്തിലേക്ക്, പിന്നെ വാർദ്ധക്യത്തിലേക്ക്, അങ്ങനെ അങ്ങനെ വന്ന് ലാസ്റ്റ് എന്ത് സംഭവിക്കും, നമ്മൾ മരണം സംഭവിക്കും. മരണം സംഭവിക്കുമ്പോൾ ആ ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് ആര് മാറുന്നുണ്ട്, ആത്മാവ് മാറുന്നുണ്ട്. പക്ഷെ സമചിത്തനായ ഒരാൾക്ക് എന്താണ്, നമ്മള് മനസ്സിനെ കൺട്രോൾ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് അതിനെ കുറിച്ചിട്ടൊരു ടെൻഷൻ ഉണ്ടാവില്ല, അതിനെ കുറിച്ചൊരു പേടി ഉണ്ടാവില്ല. കാരണം നമ്മള് അപ്പൊ ആത്മാവും ശരീരം തമ്മിലുള്ള ഒരു കാര്യമാണ് പറയുന്നത്. കാരണം ആത്മാവ് വേറെയാണ്, ശരീരം വേറെയാണ് അല്ലെ. ശരീരം അവിടെ എന്താ പറയുന്നത്, ആത്മാവും പോകുമ്പോ ആത്മാവ് നമ്മളെ ശരീരത്തിൽ നിന്ന് വിട്ടു പോകുമ്പോ എന്താ സംഭവിക്കുന്നത്, നമ്മുടെ ആ ശരീരം ഡെഡ് ആയിട്ട് മാറാ ചെയ്യുന്നത് അല്ലെ. പിന്നെ അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. അപ്പോഴാണ് ആത്മാവ് എന്ത് ചെയ്യും, വേറൊരു ശരീരത്തിലേക്ക് മാറാ ചെയ്യുന്നത് ഇരുന്നിട്ട്. അതൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ വരുമ്പോൾ ആത്മാവിനെ സംബന്ധിച്ച് അതിന് മാറ്റം വരുന്നില്ല. ആത്മാവിന് വയസ്സാവുന്നില്ല, ആത്മാവിന് ചെറുപ്പാവണില്ല, അത് ഒരേപോലെ തന്നെ നിൽക്കുക. പക്ഷെ ശരീരത്തിനാണ് ഈ മാറ്റം സംഭവിക്കുന്നത്. അപ്പൊ എന്ത് സംഭവിക്കും, ആത്മാവ് അവിടെ നിന്ന് മാറിയിട്ട് അടുത്ത ശരീരത്തിലേക്ക് പോവുക ചെയ്യുന്നത്.
അപ്പൊ അത് കറക്റ്റ് ആയിട്ട് അറിയുന്ന ഒരാൾക്ക് എന്താ പറഞ്ഞ പേടി ഉണ്ടാവുന്നില്ല എന്ന് പറഞ്ഞ. നമ്മളെ ശരീരം എന്ന് പറഞ്ഞ എന്താ പറഞ്ഞ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിതമാണ് അല്ലെ. നമ്മൾ പറഞ്ഞ അഗ്നി, വെള്ളം, വായു, ആകാശം, ഭൂമി, ഈ 5 കാര്യങ്ങൾ കൊണ്ട് നിർമ്മിതമാണ് നമ്മളുടെ ശരീരം. നമ്മൾ ശരീരം സ്വീകരിച്ച് ഇങ്ങോട്ട് വരുമ്പോൾ ഈ 5 പേരുടെ കയ്യിൽ നിന്ന് 5 പേരിൽ നിന്നും സ്വീകരിച്ചിട്ടാണ് നമുക്കായി ഒരു ശരീരം സ്വീകരിക്കുന്നത്. ആ ശരീരം കിട്ടിയതിന് ശേഷം നമ്മൾ മരിക്കുമ്പോൾ എന്താണ്, ഇത് വീണ്ടും ഇതേപോലെ തന്നെ അതുകൊണ്ട് നശിച്ചു പോവുക ചെയ്യുന്നത് അല്ലെ. അപ്പൊ ആ ശരീരത്തിന് നാശം സംഭവിക്കുന്നു. ഈ 5 പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിതമായ ശരീരം എന്താണ്, നമ്മളെ ശരീരം നശിച്ചു പോകും. പക്ഷെ ആത്മാവിന് നാശമില്ല നമ്മളുടെ. അപ്പൊ അതിന് നമ്മളിപ്പോ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചെറിയൊരു ബാല്യത്തിൽ വരുന്നു, അങ്ങനെ ഓരോ പ്രായത്തിലും ഓരോ ഘട്ടത്തിലും നമുക്ക് മാറ്റം വന്ന് നമ്മൾ വാർദ്ധക്യത്തിലേക്ക് എത്തി വീണ്ടും നമ്മൾ എന്താ സംഭവിക്കുന്നത്, നമ്മൾ മരിച്ച് ഇങ്ങനെ പോകുക ചെയ്യുന്നത്. അതൊരു എന്താ പറയാ ജന്മമരണ ചക്രത്തിലൂടെ ഇങ്ങനെ പോകും. അപ്പൊ നമ്മളുടെ ശരീരത്തിന് വരുന്ന മാറ്റങ്ങളാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെറിയൊരു പ്രായത്തിൽ നിന്ന് ഇത്തിരി വലുതായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് നമ്മളുടെ ശരീരത്തിന് വരുന്ന മാറ്റം പറയാണ്. പിന്നെ ആത്മാവിന്റെ ശരീരത്തിന്റെ തമ്മിലുള്ള ഒരു വ്യത്യാസം പറയാണ്. ഇപ്പൊ ഈ കാറ് കണ്ടില്ലേ, കാറ് ഓടിക്കാനായിട്ട് നമുക്ക് എന്ത് വേണം, ഡ്രൈവർ വേണം. അത് തന്നെയാണ് നമ്മളിവിടെ എക്സാമ്പിൾ നമുക്ക് പറഞ്ഞത്. അപ്പൊ കാർ എന്ന് പറയുമ്പോ എന്താണ്, നമ്മളെ ശരീരമാണ് കാറ്, ഡ്രൈവർ ആരാണ്, ആത്മാവാണ്. അപ്പോ ശരീരം ഉണ്ടെങ്കിലും മാത്രമാണ് നമുക്ക് എന്താണ് ആ ആത്മാവ് അവിടെ ഇരുന്നിട്ട് കാര്യങ്ങൾ ചെയ്യുന്നത് ഇല്ല. അപ്പൊ ആ ഒരു എന്താ പറയാ ഡ്രൈവർ എന്ത് ചെയ്യുന്നത്, കാർ ഓടിക്കുക ചെയ്യുന്നത്. അപ്പൊ കാറ് കൺട്രോൾ ചെയ്യുന്നത് ആരാണ്, ഡ്രൈവറാണ്. അത് തന്നെയാണ് നമ്മളുടെ എക്സാമ്പിളിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആത്മാവും ശരീരവും തമ്മിലുള്ള ഒരു ബന്ധം. ഇനിയിപ്പോ അടുത്ത സ്ലൈഡിൽ കാണിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പൊ നമ്മൾ ഇത് തന്നെ നമ്മൾ ഇപ്പൊ ഈ പറഞ്ഞത് തന്നെയാണ്. നമ്മൾ 84 ലക്ഷം ജീവജാലങ്ങളുണ്ട്. അപ്പൊ നമ്മൾക്ക് ഒരു മനുഷ്യ ശരീരം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഒരു ചെറിയ കുട്ടിയായിട്ട് വരുന്നു, പിന്നെ അത് ഇത്തിരി വലുതായി ഇങ്ങനെ പോകും. പക്ഷെ നമ്മൾ ഫസ്റ്റത്തെ അധ്യായത്തിൽ പഠിച്ചു, ഭഗവത്ഗീത പഠിപ്പിക്കുന്ന 5 കാര്യങ്ങൾ പറഞ്ഞ കർമ്മം പഠിച്ചു. ആ കർമ്മം അനുസരിച്ച് നമ്മൾ അടുത്ത ജന്മം ഈ 84 ലക്ഷത്തില് മനുഷ്യ ജന്മത്തിൽ മാത്രമല്ല നമ്മൾ ജനിക്കുക. ചിലപ്പോ വേറെ ഏതെങ്കിലും ജന്മത്തിൽ നമുക്ക് വേറെ ഏതെങ്കിലും യോനിയിലും നമ്മൾക്ക് ജന്മം എടുക്കാം. അപ്പൊ നമ്മളുടെ ഒരു കർമ്മം അനുസരിച്ച് നമ്മൾ ചിലപ്പോ മൃഗങ്ങളായിട്ട് ജനിക്കാം, പക്ഷികളായിട്ട് ജനിക്കാം, അങ്ങനെയൊക്കെ ജനിക്കാം. അപ്പൊ ഇത് പറയുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ചക്രത്തിൽ പെട്ട് വരുമ്പോൾ, നമ്മൾ ഇങ്ങനെ ജന്മമരണ ചക്രത്തിൽ വരുമ്പോൾ മനുഷ്യജന്മം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അത് എന്ത് ചെയ്യണം, നല്ല രീതിയിൽ ഉപയോഗിച്ചാലേ നമുക്ക് അടുത്ത ജന്മം മനുഷ്യജന്മം ആക്കാൻ പറ്റുള്ളൂ നമുക്ക്. അല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്, നമ്മൾ ചിലപ്പോ മൃഗങ്ങളായിട്ടോ പക്ഷികളായിട്ടോ ഒക്കെ ജനിക്കേണ്ടി വരും. അപ്പൊ അത് ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മളുടെ ഒരു ജന്മം മനുഷ്യജന്മം വളരെ പ്രധാനപ്പെട്ട ഒരു ജന്മമാണെന്ന് നമ്മൾ ചിന്തിച്ചുകൊണ്ട് ഭഗവാന്റെ നാമം ചൊല്ലാനും ഭഗവാന്റെ കീർത്തനങ്ങൾ കേൾക്കാനും ഭഗവത് കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ നിശ്ചയമായിട്ട് നമുക്ക് എന്ത് സംഭവിക്കും, അടുത്ത ജന്മം നമുക്ക് മനുഷ്യജന്മം തന്നെ ഇത്തിരി കൂടി നല്ല ഉയർന്ന ഒരു മനുഷ്യജന്മത്തിലേക്ക് നമുക്ക് എത്താനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ അതിന് ഏറ്റവും നല്ലൊരു ഉദാഹരണം വെച്ചാൽ നമ്മൾ ഭക്തന്മാരെ പറ്റി പറയുകയാണെങ്കിൽ, ഭക്തന്മാർ എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചിരിക്കുകയാണ്, ഭഗവാന് വേണ്ടിയിട്ട് സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ആവുമ്പോ എന്താണ്, നിശ്ചയമായിട്ടും അവർ അടുത്ത ജന്മം ഒരിക്കലും താഴ്ന്ന ഇതിലേക്ക് പോയി ജനിക്കുന്നില്ല, താഴ്ന്ന യോനിയിൽ പോയിട്ട് അവർ ജനിക്കുന്നില്ല. അവര് സ്വാഭാവികമായിട്ടും അവരെന്താണ്, അടുത്തൊരു ജന്മം അവർക്ക് ഉണ്ടെങ്കിൽ അവര് ഈ മനുഷ്യനായിട്ട് തന്നെ ജനിക്കും. മനുഷ്യജന്മം കിട്ടിയാൽ മാത്രമേ നമുക്ക് നാമം ജപിക്കാനും നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുന്നുള്ളൂ. അപ്പൊ നമ്മളത് ഉപയോഗിക്കണം. അപ്പൊ ഇതില് പിന്നെ വേറൊരു പിക്ചറിൽ കൂടെ നമുക്ക് പറഞ്ഞു തരാണ്. ഇപ്പൊ ഒരു കൂട് കണ്ടില്ല, അതിലൊരു പക്ഷി ചത്ത് കിടക്കാണ്, ഒരു കൂട്ടിലൊരു പക്ഷി ഇരിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മളെ ശരീരത്തിന്റെ ആത്മാവിന്റെ പറയണ, നമ്മളെ ശരീരം നമ്മൾ എത്ര ഭംഗിയിൽ കൊണ്ട് നടന്നാലും നമ്മൾ ആത്മാവിനെ നമ്മൾ സംരക്ഷിക്കുന്നില്ലെങ്കിൽ അതുകൊണ്ട് ഒരു കാര്യമില്ല, അത് ചത്തുപോകുന്ന പറയുന്നത്. അതായത് ഇപ്പൊ നമ്മൾ കുറെ എന്താ പറയുക മേക്കപ്പ് ഒക്കെ ഇട്ട് നമ്മൾ നല്ല ഭംഗിയിൽ നമ്മളെ ശരീരം ശ്രദ്ധിച്ച് സൂക്ഷിച്ചു കൊണ്ടടക്കാണ്. പക്ഷെ നമ്മൾ ഉള്ളിലുള്ള ആത്മാവിനെ നമ്മൾ അത് ശ്രദ്ധിക്കണില്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്, അപ്പൊ ആത്മാവിനൊരു ഭക്ഷണം വേണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ആത്മാവിനെ പോഷിപ്പിച്ചെടുക്കണം നമ്മള്. ആത്മാവിനെ പോഷിപ്പിക്കണമെങ്കിൽ എന്ത് ചെയ്യണം, ആത്മാവിന് നമ്മൾ ഇന്നലെ പറഞ്ഞു, എന്താ പറഞ്ഞത്, ആത്മാവിനെ നമ്മളുടെ മനസ്സ് നല്ല രീതിയിൽ ചിന്തിക്കാൻ നോക്കണം, നമ്മൾ ഇന്ദ്രിയങ്ങൾ നല്ല രീതിയിൽ ഉപയോഗിക്കണം. അതായത് ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഇന്ദ്രിയങ്ങൾക്ക് എന്ത് കിട്ടും, പ്യൂരിഫിക്കേഷൻ കിട്ടും. അപ്പൊ നമ്മൾ വളരെ നല്ല രീതിയിൽ നമ്മൾ ചിന്തിച്ച് നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാനുള്ള അവസരങ്ങൾ കിട്ടും, നമ്മൾ പ്യൂരിഫൈ ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ അത് നമുക്ക് ചെയ്യണമെങ്കിൽ എന്താണ്, നമ്മളെ മനസ്സിന്റെ കൺട്രോളാണ്, മനസ്സാണ് ഇതിനൊക്കെ ആവശ്യം അല്ലെ. അപ്പൊ ഇതൊക്കെ നമുക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് ആത്മാവിന് ഭക്ഷണം വേണം. നമ്മൾ ഉള്ളിലിരിക്കുന്ന ജീവാത്മാവിന് കൊടുക്കുന്ന ഭക്ഷണം എന്താണ്, ഹരേ കൃഷ്ണ മഹാമന്ത്രം, ഭഗവാന്റെ നാമം ചൊല്ല. ഭഗവാന്റെ നാമം ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് എന്ത് സംഭവിക്കുന്നത്, നമുക്ക്
പരിശുദ്ധി നമുക്ക് വരുന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ നാമം ചൊല്ലിക്കൊണ്ടിരിക്കുക. അതല്ലാതെ നമ്മളെ ശരീരത്തിന് വേണ്ടിയിട്ട് എത്ര ശരീരം വൃത്തിയാക്കാൻ നോക്കിയിട്ടോ നമ്മൾ എന്തൊന്നും ചെയ്തിട്ടോ അതിലൊന്നും ഒരു കാര്യമില്ല. അതിനാണ് രണ്ട് പക്ഷികളെ എക്സാമ്പിൾ ആയിട്ട് വെച്ചിരിക്കുന്നത്. നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണ്? ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് നമ്മൾ ആത്മാവിനെ പരിശുദ്ധീകരിപ്പിക്കാനായിട്ട്, ആത്മാവിന് വേണ്ടിയിട്ടുള്ള ആത്മാവിന് ഭക്ഷണം കൊടുക്കുക. ആത്മാവിന്റെ ഭക്ഷണം എന്ന് പറയുന്നത് തന്നെ എന്താണ്? ഭഗവാന്റെ നാമം ചൊല്ല, ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുക. അതിനു വേണ്ടിയിട്ട് എന്നാലേ നമ്മൾ ഈ ശരീരം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്താണ്? നമ്മളുടെ ആത്മാവിനെ ഉയർന്ന യോനിയിലേക്ക് ജനിക്കാനായിട്ട് സഹായിക്കുക, അതല്ലെങ്കിൽ ഭഗവത്ധാമത്തിലേക്ക് പോകാനായിട്ട് സഹായിക്കുക. ഇതാണ് നമ്മളുടെ ഈ ശരീരം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം നമുക്ക്. അപ്പൊ നമ്മൾ മനുഷ്യനായിട്ട് ജനിച്ചെങ്കിൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? ഭഗവാന്റെ നാമം ചൊല്ലി, ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലി, ഭഗവാനെ ഓർത്തുകൊണ്ട് നമുക്ക് എപ്പോഴും നമ്മളെ ആത്മാവിനെ രക്ഷപ്പെടുത്താനായിട്ട്, ഈ ഭൗതിക ലോകത്തിൽ നിന്നും രക്ഷപ്പെടുത്താനായിട്ട് നമ്മൾ ശ്രമിക്കുക. അതിനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഒരു എക്സാമ്പിൾ വേറെ കാണിച്ചിരിക്കുകയാണ്. നമ്മളുടെ ഓരോ പ്രായത്തിലും, ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ചെറുപ്പത്തിലെ ചെറുതായി, ഇത്തിരി വലുതായി, അങ്ങനെ വയസ്സായിക്കൊണ്ടിരിക്കുന്നത്. ശരീരത്തിന് വരുന്ന മാറ്റം നമ്മളുടെ സ്വഭാവത്തിൽ മാറ്റം വരും. കാരണം ചെറിയൊരു കുട്ടിയായിരിക്കുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് എന്താണ്, ചെറിയൊരു സൈക്കിൾ കളിക്കാനായിട്ട് മേടിച്ചു തരും അല്ലെ. അത് കഴിഞ്ഞ് നമ്മളെ ശരീരം, നമ്മൾ ഇത്തിരി വലുതായി കൗമാരപ്രായത്തിലൊക്കെ ആവുമ്പോൾ നമുക്ക് എന്താ ചെയ്യുന്നത്? വീട്ടില് വലിയൊരു സൈക്കിൾ മേടിച്ചു തന്നു നമുക്ക് ചവിട്ടാനായിട്ട്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ വലുതാവുമ്പോ എന്താണ്, നമുക്ക് സ്കൂട്ടർ മേടിച്ചു തരും. പിന്നെ നമ്മളെ സാമ്പത്തിക സ്ഥിതി അങ്ങനെയാണ്, നല്ല രീതിയിലാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും? 4 വീലർ കാറ് മേടിച്ചു തരും. അതേപോലെ തന്നെ അപ്പൊ നമ്മളുടെ ഓരോ സമയത്തും നമ്മളുടെ ആവശ്യത്തിനനുസരിച്ച്, നമ്മളുടെ ആവശ്യകതയ്ക്ക് അനുസരിച്ച് നമുക്ക് ഓരോ വാഹനങ്ങൾ, അതായത് നമ്മളുടെ ഓരോ കാര്യങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളുടെ എന്താ പറയാ, ആത്മാവിന് ഓരോ സമയത്തും നമ്മള് നാമം ചൊല്ലാനായിട്ടും, അതായത് ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ വളരുന്നതിനനുസരിച്ച് നമുക്കറിയണം. നമുക്ക് ഓരോ ബുദ്ധി വരുന്ന, ചെറിയ പ്രായത്തിൽ നമ്മൾ പറയും കുറച്ച് സമയം ഇരുന്ന് നാമം ജപിക്കാൻ പറയാ. അത് കഴിഞ്ഞ് ഇത്തിരി കൂടി വലുതാവുമ്പോൾ നമ്മൾ എന്താ ചെയ്യണേ? അപ്പൊ ഇത്തിരി കൂടി കറിയാം. അപ്പൊ ഇത്രയും ചെറുപ്പത്തിലേ തൊട്ട് നമ്മൾ ഇത് അവർക്ക് കൊടുക്കണ, ശരീരത്തിന്റെ വളർച്ചയ്ക്ക് അനുസരിച്ച് ഓരോ സമയത്തും ഓരോന്ന് മാറ്റണ പോലെ തന്നെ നമ്മൾ ആത്മാവിന്റെ പ്യൂരിഫിക്കേഷന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? ആ ഒരു ചെറുപ്രായത്തിലെ തൊട്ട് കുട്ടികളാണെങ്കിൽ അവർക്ക് കഥകൾ പറഞ്ഞു കൊടുക്കുക, ഭഗവാന്റെ കീർത്തനങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക. ഓരോ പ്രായത്തിനനുസരിച്ച് നമ്മൾ അത് മാറ്റം വരുത്തി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ വാർദ്ധക്യത്തിലേക്ക് വരുമ്പോ ശരീരത്തിന് വയസ്സാവണം, പക്ഷെ നമ്മൾ ആത്മാവിന് എന്ത് കിട്ടിക്കൊണ്ടിരിക്കും? പ്യൂരിഫിക്കേഷൻ കിട്ടിക്കൊണ്ടിരിക്കും. അത് നമ്മൾ ചെറുപ്പത്തിൽ തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പൊ അത് ഈ സ്ലൈഡിലും ഇത് തന്നെയാണ് പറഞ്ഞത്. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങള് തന്നെ ജനിച്ച് ഇങ്ങനെ വന്ന് ആ ഒരു എന്താ പറയാ, ജന്മമരണ ചക്രത്തിന്റെ ആ ഒരു ഇത് തന്നെയാണ് നമ്മൾ കാലചക്രത്തിൽ പെട്ടിട്ട് വരില്ല. നമ്മൾ ജനിച്ച് ചെറിയതായി, ഇത്തിരി വലുതായി വാർദ്ധക്യം വന്നു, അങ്ങനെ മരിച്ചു പോണ ഒരു ഇതാണ് പറഞ്ഞത്. അപ്പോ നമ്മള് അല്ലെന്ന് വെച്ചാൽ എന്താ സംഭവിക്കുന്നത്? നമ്മൾ അത് നല്ല രീതിയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മൾ ഈ 84 ലക്ഷം ജീവജാലങ്ങളിൽ ഏതൊരു ജീവിയായിട്ടും നമ്മൾ ജനിക്കാം. മനുഷ്യനായിട്ട് തന്നെ ജനിക്കണം എന്നില്ല. അപ്പൊ മനുഷ്യനായിട്ട് ജനിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ സേവകൾ ചെയ്യണം. ഭഗവാന്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട്, ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കണം, സേവ ചെയ്തുകൊണ്ടിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് കിട്ടുണ്ടാവുള്ളൂ? മനുഷ്യജന്മത്തിലേക്ക് നമുക്ക് വരാനായിട്ട് സാധിക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കും? താഴ്ന്ന യോനിയിലേക്ക്, അല്ലെങ്കിൽ അങ്ങനത്തെ രീതിയിലുള്ള തലത്തിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കും. മൃഗങ്ങളായിട്ടോ പക്ഷികളായിട്ടോ ഒക്കെ നമുക്ക് ജനിക്കേണ്ടി വരും. അപ്പൊ നമ്മളായ ഒരു വ്യത്യാസം നമ്മൾ മനസ്സിലാക്കുക. കാരണം മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള ഒരു വ്യത്യാസം അതാണ്. നമുക്കൊരു വിവേചന ബുദ്ധിയുണ്ട്, നമുക്ക് വായിക്കാനുള്ള കഴിവുണ്ട്, നമുക്ക് ബുദ്ധിയുണ്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഭഗവാന്റെ നാമം ചൊല്ലാൻ പറ്റും, ഭഗവാന്റെ കഥകൾ പറഞ്ഞു കൊടുക്കാൻ പറ്റും, കേൾക്കാൻ പറ്റും. അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പ്രാക്ടീസ് ചെയ്യാനായിട്ട് പറ്റും. നമ്മളുടെ ആത്മാവിനെ മോചിപ്പിക്കാനായിട്ട്, ഭൗതിക ലോകത്തിൽ നിന്ന് മോചിപ്പിച്ച് ഭഗവത്ധാമത്തിലേക്ക് വിടാനായിട്ട് നമുക്ക് നമ്മളെ ഈ ശരീരം കൊണ്ട് ആത്മാവിന് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് അത്. നമുക്കത് ചെയ്യാനായിട്ട് നോക്കാൻ പറ്റുന്നത്. ഹരേ കൃഷ്ണ. മാത്ര സ്പർശാസ്തു കൗന്ദേയ ശീതോഷ്ണ സുഖ ദുഃഖത ആഗമാപായിനോ നിത്യ സ്ഥാംസി ദിർശസ്വ ഭാരത. ഹേ കുന്തി പുത്ര, ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും വിഗതികൾ പോലെയത്രേ. ഇന്ദ്രിയാനുഭൂതികളിൽ നിന്ന് അവയുണ്ടാകുന്നു. ഹേ ഭാരത, അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ ഒരാൾ പഠിക്കണം. എന്താ പറഞ്ഞേ? ഹേ കുന്തി പുത്ര, അർജുനനെ വിളിക്കാണ്. ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയാണ്.
ഇന്ദ്രിയാനുഭൂതികളിൽ നിന്ന് അവയുണ്ടാകുന്നു. ഇത് അസ്വസ്ഥനാകാണ്ട് നമ്മൾ പഠിക്കണം എന്ന് പറഞ്ഞാൽ എന്താണ്, നമുക്കിപ്പോ മഞ്ഞുകാലം വരും വേനൽക്കാലം വരും അല്ലെ. നമ്മളിപ്പോ മഞ്ഞുകാലാന്ന് പറഞ്ഞിട്ട് നമ്മൾ തണുത്ത് വിറച്ചിരിക്കുക എന്ന് പറഞ്ഞിട്ട് നമ്മൾ മൂടി പുറച്ച് കിടന്നുറങ്ങുന്നില്ല. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും. നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഓഫീസിൽ പോകും, നമ്മൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. വേനൽക്കാലാണെങ്കിലും സെയിം ഇതേപോലെ തന്നെ. ഭയങ്കര ചൂടാണ്, നമുക്ക് ബുദ്ധിമുട്ടാണ്, സഹിക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞിട്ട് ഒരാളും വീട്ടിലിരിക്കുന്നില്ല. നമ്മൾ ചെയ്യേണ്ട ഓരോ കർമ്മങ്ങളും ഓരോ സമയത്ത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതേപോലെ തന്നെ ഭഗവാൻ അർജുന്റെ അടുത്ത് പറയാണ്, ഇങ്ങനെ ഓരോ സമയത്ത് ഓരോ കാലഘട്ടത്തിനനുസരിച്ച് ഓരോന്ന് മാറിക്കൊണ്ടിരിക്കും. ഓരോ സമയവും ഓരോ കാലം മാറിക്കൊണ്ടിരിക്കും. പക്ഷെ ആ സമയത്തൊക്കെ നമ്മൾ അസ്വസ്ഥരാകാണ്ട് നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തികളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പൊ അതിന് ഇതേപോലെ തന്നെ നമ്മളിപ്പോ എക്സാമ്പിൾ ആയിട്ട് പറയണ ഒരു മരത്തിന്റെ വ്യത്യാസം പറയാണ്. മരത്തിന്റെ ഓരോ എന്താ പറയാ, വസന്തകാലം വരും, തണുപ്പ് കാലം ഉണ്ടാവും, വേനൽക്കാലം ഉണ്ടാവും. ഈ ഓരോ സമയത്തും മരത്തിൽ ഇലകൾ ചില സമയത്ത് പൊഴിഞ്ഞു പോകും, ചിലപ്പോൾ നന്നായിട്ട് ഇലകൾ ഉണ്ടാവും, ഉണങ്ങി നിൽക്കും, ഇങ്ങനെയൊക്കെ ഉണ്ടാവും അല്ലെ. ഈ ഒരു ഇത് എന്താണ്, അത് മരത്തിനെ പറയാണ്. അപ്പൊ അതേപോലെ തന്നെ മനുഷ്യ ജീവിതത്തിൽ ഉണ്ടാവും. പക്ഷെ നമ്മളത് ബാധിക്കരുത്. കാരണം എന്താണ്, നമ്മള് മഞ്ഞ് വന്നാലും വേനൽ വന്നാലും ഏതൊരു സമയത്താണെങ്കിലും നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം, നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തികൾ നമ്മളൊരു ഇതില്ലാണ്ട് നിർത്താതെ ഒട്ടും സ്റ്റോപ്പ് ചെയ്യാണ്ട് നമ്മളെപ്പോഴും ചെയ്തുകൊണ്ടേ ഇരിക്കണം എന്നാണ് ഭഗവാനായിട്ട് ഇതില് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ന ചായതേ മ്രിയതേ വാ കഥാചിത് നായം ഭൂതോ ഭവിതാവാന ഭൂയഃ അജോ നിത്യ ശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. ആത്മാവിന് ഒരിക്കലും ജനന മരണങ്ങളില്ല, അത് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാവുകയുമില്ല. അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണത്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. അപ്പൊ അർജുനന്റെ ഒരു പ്രോബ്ലം എന്തായിരുന്നു, എന്റെ ബന്ധുക്കളെ ബന്ധുമിത്രാദികളെ ഒക്കെയാണ് അർജുനൻ വധിക്കാൻ പോണത്, അവരെയൊക്കെയാണ് കൊല്ലേണ്ടി വരുന്നെന്നാണ് അർജുനൻ പറഞ്ഞൊരു പോയിന്റ് അല്ലെ. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്, അവിടെ പറയുന്നതാണ്, ആത്മാവിന് ഒരിക്കലും ജനന മരണങ്ങളില്ല. ഈ പറയുന്ന രീതിയിൽ ആത്മാവിന് ജനന മരണങ്ങളൊന്നുമില്ല, അത് ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാകാനും പോണുമില്ല. അത് അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണത്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. ശരീരം മാത്രമേ നശിക്കുന്നുള്ളൂ. നമ്മളുടെ ശരീരം പഞ്ചഭൂത നിർമ്മിതമാണെന്ന് പറഞ്ഞു, ആ ശരീരം മാത്രമേ നശിക്കുന്നുള്ളൂ. പക്ഷെ ആത്മാവിനൊരിക്കലും നാശം സംഭവിക്കുന്നില്ല. അതുകൊണ്ട് നിനക്ക് എന്താ ആവശ്യമില്ല, നിന്റെ ബന്ധുമിത്രാദികളെ കുറിച്ച് ആലോചിച്ചിട്ടുള്ള വിഷമം നിനക്ക് ആവശ്യമില്ല. കാരണം അവരുടെ ആത്മാവ് നശിക്കുന്നില്ല, ശരീരം മാത്രമേ നശിച്ചു പോകുന്നുള്ളൂ. അതുകൊണ്ട് ആ ഒരു ടെൻഷന്റെ ആവശ്യമില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഇത് ഒരിക്കലും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ശരീരം മാത്രമേ നശിക്കുള്ളൂ, ആത്മാവിന് ഒരിക്കലും മരണം ഉണ്ടാവില്ല എന്നുള്ളത് തീർത്ത് പറയാണ് ഇവിടെ. വാംസാസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണോ നന്യാനി സംയാതി നവാനി ദേഹി. പഴകിയ ഉടുപ്പുകൾ മാറ്റി പുതിയവ എടുത്തണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നു. ഇതിലെന്താ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു എക്സാമ്പിൾ പറയാണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, നമ്മള് വയസ്സായി കഴിഞ്ഞ് നമ്മൾ മരിച്ചു പോകുക. നമ്മൾ മരിച്ചു പോകുമ്പോ നമ്മളുടെ ആത്മാവ്, നമ്മൾ ആ ശരീരം ആത്മാവിന് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. അപ്പൊ എന്താ സംഭവിക്കുന്നത്, ആ ആത്മാവ് ആ ശരീരത്തിൽ നിന്ന് വേറൊരു ശരീരത്തിലേക്ക് മാറുക ചെയ്യുന്നത്. അതിനൊരു എക്സാമ്പിൾ എന്താ പറഞ്ഞത്, പഴകിയ ഉടുപ്പുകൾ മാറ്റിയിട്ട് പുതിയ അടുത്ത് അണിയുന്നത് പോലെ. നമുക്ക് നമ്മളുടെ ഒരു ഡ്രസ്സ് കേടായി കഴിഞ്ഞ് നമ്മൾ എന്താ ചെയ്യുക, അത് കളയും. അത് കളഞ്ഞിട്ട് നമ്മൾ പുതിയ ഡ്രസ്സ് എടുക്കും. കാരണം നമുക്ക് കേടായ ഡ്രസ്സ് ഉപയോഗിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. അപ്പൊ അതേപോലെ തന്നെ ഈ എക്സാമ്പിൾ പറഞ്ഞ അതേപോലെ തന്നെ നമ്മളെ ഭൗതിക ശരീരങ്ങള്, നമ്മളെ ശരീരത്തില് ആത്മാവിന് പ്രവർത്തിക്കാൻ പറ്റാതെ വരുമ്പോ എന്താ സംഭവിക്കുന്നത്, ആ ആത്മാവിന് പ്രവർത്തിക്കാൻ പറ്റണില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ശരീരം പോയി, മരിച്ചുപോയി. അപ്പൊ ആ ശരീരം ശരീരത്തിൽ നിന്ന് ആത്മാവ് എന്ത് ചെയ്യും, വേറൊരു ശരീരത്തിലേക്ക് പോവുക ചെയ്യുന്നത്. പുതിയൊരു ശരീരം തേടിയിട്ട് ആത്മാവ് വേറൊരു ശരീരത്തിലേക്ക് പോകുന്നു. എക്സാമ്പിള്, പഴകിയ ഉടുപ്പുകൾ മാറ്റിയിട്ട് പുതിയ ഉടുപ്പ് എടുത്ത് അണിയുന്നത് പോലെ. അത്രേ ഉള്ളൂ. ഇപ്പൊ നമ്മളൊരു ഡ്രസ്സിൽ അഴുക്കായി കഴിഞ്ഞാൽ അത് മാറ്റി പുതിയത് ഇടുന്ന പോലെ തന്നെ അങ്ങനെ ഒരു പ്രവൃത്തിയാണ് ഇവിടെ നടക്കുന്നുള്ളത്. അത് വലിയൊരു സംഭവമായിട്ടല്ല പറയുന്നത്, കാരണം അത് നോർമലി നടക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതേപോലെ തന്നെ നമ്മളൊരു ഡ്രസ്സ്, അഴുക്കായ ഡ്രസ്സ് മാറ്റിയിട്ട് അല്ലെങ്കിൽ കേടായ ഒരു ഡ്രസ്സ് മാറ്റിയിട്ട് എടുത്തു കളഞ്ഞ് പുതിയത് ഇടുന്ന പോലെ തന്നെ എന്താ സംഭവിക്കുന്ന, ശരീരത്തിന് ദോഷം വന്നു കഴിഞ്ഞാൽ, ശരീരം ഉപയോഗിക്കാൻ പറ്റാണ്ടാവുമ്പോ ആ ശരീരത്തിന് പുതിയൊരു ശരീരത്തിലേക്ക് മാറാ ചെയ്യുന്ന, ആത്മാവ് പുതിയൊരു ശരീരത്തിലേക്ക് മാറുന്നു. അത്ര ഇതായിട്ടുണ്ട് പറയാം. അപ്പൊ അതിനെ നോക്കി നമ്മ
ഇപ്പൊ ഒരു ഡ്രസ്സുമ്മേൽ കറ വന്നു, നമ്മൾ എന്താ ചെയ്യുന്നത്? ആ ഡ്രസ്സ് എടുത്ത് മാറ്റി പുതിയ ഡ്രസ്സ് ഇട്ടു. അപ്പൊ അതേ സംഭവം തന്നെയാണ് ഇവിടെ എന്ത് സംഭവിക്കുന്നുള്ളൂ? ഭഗവാൻ നമ്മളെ ആത്മാവ് ചെയ്യുന്നുള്ളൂ. ആത്മാവ് ഒരു ശരീരത്തിൽ ചെയ്യാൻ പറ്റാണ്ടാവുമ്പോ അടുത്ത ശരീരത്തിലോട്ട് മാറിക്കൊണ്ടിരിക്കുക. നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകഃ ന ചൈനം ക്ലദയന്ത്യോപോ ന ശോഷയതി മാരുതാഃ. ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയുകയില്ല. അപ്പൊ എന്താ പറഞ്ഞ, ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനായിട്ട് പറ്റില്ല. ഇനി ആത്മാവിന്റെ ഗുണങ്ങൾ പറയാണ്. ആത്മാവിനെ ആയുധത്തിന് മുറിക്കാനോ അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയില്ല എന്ന് പറയാ. അപ്പൊ ആത്മാവിന് കുറെ പ്രത്യേകതകളുണ്ട്. കാരണം നമുക്കറിയാം, ഇപ്പൊ ആത്മാവ് നമ്മൾ പറഞ്ഞു ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് പോവാ ചെയ്യുന്നത്. ആത്മാവിന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല. കാരണം നാശം സംഭവിക്കുന്നില്ല എന്ന് പറയുമ്പോ അഗ്നി കൊണ്ട് ദഹിപ്പിക്കാനോ വെള്ളത്തും കൊണ്ട് നനയ്ക്കാനോ കാറ്റിനെ കൊണ്ട് ശോഷിപ്പിക്കാനോ ഇതൊന്നും ആത്മാവിന് കഴിയില്ല. ആത്മാവിന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല. ആത്മാവിന് നാശം സംഭവിക്കുന്നില്ല. അപ്പൊ അതിന് അടുത്തതിൽ പറയുന്നത് ജാതസ്യ ഹി ധ്രുവോ മൃത്യുർ ധ്രുവ ജന്മം മൃതസ്യ ച തസ്മാദാ പരിഹാര്യർത്ഥേ നത്വം ശോചിതുമർഹസി. ജനിച്ചവന് മരണം നിശ്ചിതമത്രേ, മരിച്ചവന് ജനനവും. അതിനാൽ തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വ്യസനിക്കേണ്ടതില്ല. എന്താ പറയുന്നത്? ജനിച്ചവന് മരണം നിശ്ചിതമാണ്. ജനിച്ചു കഴിഞ്ഞാൽ മരിച്ചേ പറ്റൂ, മരിച്ചു കഴിഞ്ഞാലോ ജനിച്ചേ പറ്റൂ. അതിനാൽ തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വ്യസനിക്കേണ്ടതില്ല. അപ്പൊ നമ്മൾ ജനിച്ചു കഴിഞ്ഞാൽ എന്തായാലും മരിക്കും നമ്മള്. പക്ഷെ മരിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ജനിക്കുവോ? ഇല്ല, എല്ലാവരും ജനിക്കണം എന്നില്ല. ഭഗവാന്റെ ധാമത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അവര് വീണ്ടും ജനിക്കണം എന്നില്ല. അല്ലാത്തവരാണ് വീണ്ടും ജന്മെടുത്ത് വരുന്നത്. അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ ശരിക്കും നമ്മൾ ജനിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും മരിക്കും. പക്ഷെ മരിച്ചവരെല്ലാവരും ജനിക്കണം എന്നില്ല. അത് ഇപ്പൊ നല്ലൊരു ഭക്തനാണ്, ഭഗവാന്റെ എല്ലാ കാര്യങ്ങളും ഭഗവാന് വേണ്ടി ചെയ്യുന്നതാണ്, ഭഗവത് സേവനയാണ് ഫുള്ള്, അങ്ങനത്തെ ഒക്കെ ഇപ്പൊ നമ്മൾ പറയാണ് 1% പോലും നമ്മളെ ഭൗതികതയായിട്ട് ബന്ധപ്പെടാത്ത, ഒട്ടും അങ്ങനത്തെ കാര്യങ്ങൾ ചിന്തിക്കാത്ത, ഫുള്ള് ഭഗവാന്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് ഭഗവാന് വേണ്ടി സേവന ചെയ്യുന്ന ഭക്തന്മാരുണ്ടെങ്കിൽ അവര് ചിലപ്പോ നേരെ ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാം. ഭഗവത് ധാമത്തിലേക്ക് പോയി കഴിഞ്ഞാൽ വീണ്ടും ഒരു തിരിച്ചുവരവില്ല. ശാശ്വതമായ ഭഗവാന്റെ ലോകത്ത് പോയി കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ തിരിച്ചു വരുന്നില്ല. അങ്ങനെയുള്ളവർക്ക് എന്തുണ്ടാവുന്നില്ല? വീണ്ടും ജനനം ഉണ്ടാവുന്നില്ല. അല്ലാത്തവർക്ക് എല്ലാവർക്കും ജനനവും മരണവും രണ്ടും ഉണ്ടാവും. നമ്മൾ ജനിക്കും, വീണ്ടും മരിക്കും, വീണ്ടും ജനിക്കും, വീണ്ടും മരിക്കും. അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന് നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മള് ഭഗവാൻ സ്മരണയില് നമ്മൾ എല്ലാ കാര്യങ്ങളും ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ഭഗവാന്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട്, ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും. അപ്പൊ അത് കാരണം കൊണ്ട് അർജുനന്റെ അടുത്ത് ഭഗവാൻ എടുത്തു പറയാണ്, ജനിച്ചു കഴിഞ്ഞാല് മരണം ഉറപ്പാണ്. അത് നീ കാരണമല്ലെങ്കിലും അത് സംഭവിച്ചിരിക്കും. അപ്പൊ അത് നീ ചിന്തിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ മരിച്ചവൻ ജനിച്ചിരിക്കും. അപ്പൊ അങ്ങനത്തെ നിന്റെ ഒരു കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ അത് ചെയ്യേണ്ടി വരുന്ന അതിനെ പറ്റിയിട്ട് നീ വിഷമിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു കൊടുക്കാണ്. ഇപ്പൊ ഇവിടെ ഇതേപോലെ തന്നെ ഒരു എന്താ പറയുന്നത്, നമുക്കൊരു പിടിവള്ളി കിട്ടുന്ന പോലെ അല്ലെ, എന്താ പറയുന്ന ഒരു ലൈഫ് ജാക്കറ്റ് ഉണ്ട്, ഒരു കൈ കാണുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്താ പറഞ്ഞത്, അപ്പൊ ആ ഒരു പിടുത്തം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് സംഭവിക്കാൻ പറ്റും? നമുക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനായിട്ട്, നമ്മൾ അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സംഭവിക്കാം? ഭഗവാൻ ധാമത്തിലേക്ക് പോകാനായിട്ട് നമുക്ക് സാധിക്കും. ദേഹി നിത്യമവത്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാത് സർവാണി ഭൂതാനി നത്വം ശോചിതുമർഹസി. തസ്മാത് സർവാണി ഭൂതാനി നത്വം ശോചിതുമർഹസി. ദേഹി നിത്യമവത്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാത് സർവാണി ഭൂതാനി നത്വം ശോചിതുമർഹസി. ഹേ ഭാരത, ദേഹി അതായത് ദേഹത്തിൽ വസിക്കുന്ന സത്ത അനശ്വരനാണ്, അതിനെ കൊല്ലുവാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ചും നീ വ്യസനിക്കേണ്ടതില്ല. എന്താ പറഞ്ഞത്? ഭഗവാൻ പറയാണ്, ദേഹത്തിൽ വസിക്കുന്ന ആ ഒരു സത്ത അത് അനശ്വരമാണ്, അതിനെ കൊല്ലുക. നമ്മ പറഞ്ഞില്ലേ, ആത്മാവിന് മരണമില്ല, ആത്മാവ് അജനാണ്, നിത്യനാണ്, ശാശ്വതനാണ്. അതിനെ കൊല്ലുവാൻ ആർക്കും സാധിക്കില്ല. അഗ്നി കൊണ്ട് ദഹിപ്പിക്കാൻ സാധിക്കില്ല, വെള്ളം കൊണ്ട് നനയ്ക്കാൻ സാധിക്കില്ല, കാറ്റ് കൊണ്ട് ശോഷിപ്പിക്കാൻ സാധിക്കില്ല. അതൊന്നും ആർക്കും ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട് നീ ആ ഒരു ജീവനെ കുറിച്ച്, അങ്ങനത്തെ ഒരു ജീവനെ കുറിച്ച് നീ വ്യസനിക്കേണ്ട, നീ ദുഃഖിക്കേണ്ട ഒരു ആവശ്യമില്ല.
നീ അങ്ങനത്തെ ഒന്നും ചിന്തിക്കണ്ടെന്ന് ഭഗവാൻ അർജുനന്റെ അടുത്ത് എടുത്തു പറയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഉള്ളിലിരിക്കുന്ന ഈ ആത്മാവ് കാണുന്ന ഈ ആത്മാവിന് നമുക്ക് നശിപ്പിക്കാനോ നമുക്ക് എന്താ പറയുന്നത് ദഹിപ്പിക്കാനോ നനയ്ക്കാനോ ഒന്നും ചെയ്യാനോ നമുക്ക് സാധിക്കില്ല. അത് ശാശ്വതമാണെന്ന് പറയാണ്. അത് കഴിഞ്ഞിട്ട് ശ്ലോകം 37 പറയണു, ഹതോ വാ പ്രാപ്സ്യസി സ്വർഗം ജിത്വാ വാ പോഷ്യസേ മഹീം തസ്മാദുത്തിഷ്ഠ കൗന്ദേയ യുദ്ധായ കൃതനിശ്ചയ. കുന്തിപുത്ര, ഒന്നുകിൽ നീ ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് സ്വർഗം പോകും, അല്ലെങ്കിൽ വിജയം നേടി സാമ്രാജ്യം ഭരിക്കും. ഏതായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യും. അപ്പൊ അർജുനന്റെ അടുത്ത് ഭഗവാൻ ഒരു കാര്യം കൂടി പറഞ്ഞു കൊടുക്കാണ്. കുന്തിപുത്ര, ഒന്നുകിൽ നീ ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടിട്ട് സ്വർഗം പോകുക. അതായത് യുദ്ധം നടക്കുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? യുദ്ധം നടക്കുന്ന വെച്ചാൽ അർജുനൻ ആരാണ്? ക്ഷത്രിയനാണ്. ക്ഷത്രിയന്റെ ധർമ്മം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യുദ്ധം ചെയ്യാന്നുള്ളതാണ് ക്ഷത്രിയ ധർമ്മം. അപ്പൊ അർജുനന് വേണ്ടിയല്ല യുദ്ധം ചെയ്യുന്നത്. അർജുനൻ രാജ്യത്തിന് വേണ്ടിയിട്ട്, അതായത് അർജുനൻ യുദ്ധം ചെയ്യുന്നത് ക്ഷത്രിയനായതുകൊണ്ട് അർജുനന്റെ ധർമ്മം യുദ്ധം ചെയ്യാന്നുള്ളതാണ്. അതുകൊണ്ടാണ് അർജുനൻ യുദ്ധം ചെയ്യുന്നത്. അപ്പൊ അങ്ങനത്തെ ഉള്ളൊരു യുദ്ധത്തില് കൊല്ലപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ എന്താ സംഭവിക്കുക? അങ്ങനെ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ സ്വർഗത്തിലേക്കാണ് പോകുന്നത്. അർജുനൻ സ്വർഗത്തിലേക്ക് പോകും. അതല്ലെങ്കിലോ കൊല്ലപ്പെട്ടില്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? രാജ്യം കിട്ടും. അപ്പൊ എന്താ? വിജയിക്കും. അപ്പൊ രാജാവായിട്ട് രാജ്യം ഭരിക്കാം, കിരീടം സ്വീകരിക്കാം, രാജാവായിട്ട് രാജ്യം ഭരിക്കാം. അപ്പൊ ഏതായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യും. അപ്പൊ രണ്ടായാലും വിരോധമില്ല. ഒന്നുകിൽ നിനക്ക് സ്വർഗത്തിലേക്ക് പോകാം, അതല്ലെങ്കിൽ നിനക്ക് രാജ്യം ഭരിക്കാം. അപ്പൊ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താ പറഞ്ഞ, അർജുനൻ ക്ഷത്രിയനായതുകൊണ്ട് അർജുനന്റെ ധർമ്മം യുദ്ധം ചെയ്യാന്നുള്ളതാണ്. അപ്പൊ അർജുനൻ യുദ്ധം ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അർജുനൻ അഥവാ മരിച്ചു പോയി കഴിഞ്ഞാൽ തന്നെ സ്വർഗത്തിലേക്ക് പോകുള്ളൂ. അതല്ലെങ്കിൽ വിജയിക്കും. വിജയിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി എന്താണ്? രാജ്യം അവരുടേതായി മാറാണ്. അപ്പൊ കിരീടം വെച്ച് അവർക്ക് രാജ്യം ഭരിക്കാൻ പറ്റും. അതുകൊണ്ട് നീ ടെൻഷൻ ഇല്ല, നീ രണ്ട് ചിന്തിക്കാതെ, നീ ഒന്നും ആലോചിക്കാണ്ട് നീ എണീറ്റിട്ട് യുദ്ധം ചെയ്യാനായിട്ട് അർജുനന്റെ അടുത്ത് ഭഗവാൻ പറയാണ്. സുഖ ദുഃഖേ സമേ കൃത്വാ ലാഭൗ ജയാജയൗ തതോ യുദ്ധായ യുജ്യസ്വ നൈവം പാപമവാപ്സ്യസി. യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. ഫലം സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്. എന്നാൽ നിനക്കൊരിക്കലും പാപമേൽക്കില്ല. അപ്പൊ ഇതുവരെ എന്താ പറഞ്ഞു കൊടുത്തിരുന്നത്? ഇപ്പൊ ഇതുവരെ കഴിഞ്ഞ ശ്ലോകം 37 ശ്ലോകം വരെ അർജുനന്റെ അടുത്ത് ഭഗവാൻ എന്താ പറഞ്ഞു കൊടുത്തിരുന്നത്? ഒരു വിശകലനം ചെയ്തു കൊടുക്കുന്ന സാഖ്യയോഗം. അതായത് അർജുനന്റെ സംശയങ്ങളും അർജുനൻ പറഞ്ഞ കാര്യങ്ങളെ ഒന്ന് അർജുനന്റെ അടുത്ത് എന്താ പറയുന്നത്, നമ്മളൊരു വിശകലനം ചെയ്യാന്ന് പറയില്ല. അതായത് നമ്മൾ ഒന്നും കൂടി അത് ഇങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക ചെയ്യുന്നത്. ഇനി 38ാമത്തെ ശ്ലോകം തൊട്ട് ഭഗവാൻ എന്താ പറയുന്നത്? കർമ്മയോഗത്തെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു ഇവിടെ. കർമ്മയോഗത്തിലേക്ക് കടക്കുക ചെയ്യുന്നത്. അപ്പൊ നീ ഇനി കർമ്മം ചെയ്യാനാ പറഞ്ഞത്. അത് എങ്ങനെ ചെയ്യാനാ പറഞ്ഞത്? യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. ഫലം സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കാനേ പാടില്ല. എന്നാൽ നിനക്കൊരിക്കലും പാപമേൽക്കില്ല എന്ന്. അതായത് നമ്മൾ ചെയ്യേണ്ട ധർമ്മം നമ്മൾ ചെയ്യണം. പക്ഷെ ആ ധർമ്മത്തിൽ നമ്മൾ എന്ത് ചിന്തിക്കരുത്? എനിക്ക് നഷ്ടം ഉണ്ടാകുമെന്നോ ലാഭം ഉണ്ടാകുമെന്നോ അതിൽ എനിക്ക് ജയം ഉണ്ടാകുമോ തോൽവി ഉണ്ടാകുമോ എന്ന് നമ്മൾ ചിന്തിക്കാനേ പാടില്ല. ഭഗവാൻ എന്തു പറഞ്ഞു? ഭഗവാന് വേണ്ടിയിട്ട് അത് ചെയ്യാന്നല്ലാതെ എനിക്ക് വേണ്ടി ചെയ്യരുത്. അതായത് നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യരുത്. യുദ്ധം ചെയ്യണം എന്നുള്ളത് എന്റെ ധർമ്മമാണ്, അതുകൊണ്ട് ഞാൻ യുദ്ധം ചെയ്യുന്നു. അതല്ലാതെ എന്റെ ശത്രുവാണ് അല്ലെങ്കിൽ ഞാൻ ദുര്യോധനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് യുദ്ധം ചെയ്യണമെന്ന് പറഞ്ഞാൽ കാര്യം മാറിപ്പോയി അവിടെ. കാരണം അപ്പൊ എന്തായി? അവിടെ ശത്രുത മനോഭാവം വന്നില്ലേ? പക്ഷെ അതല്ല വേണ്ടത്. യുദ്ധം ചെയ്യണം എന്നുള്ളത് എന്റെ ധർമ്മമാണ്, അതുകൊണ്ട് ഞാൻ യുദ്ധം ചെയ്യണു. അതിന്റെ ഫലം ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഞാൻ ചിന്തിക്കുന്നില്ല. അത് ഗുണായിക്കോട്ടെ ദോഷായിക്കോട്ടെ നഷ്ടമായിക്കോട്ടെ ലാഭമായിക്കോട്ടെ എന്തായിക്കോട്ടെ അത് ഞാൻ ആലോചിക്കുന്നില്ല. അപ്പൊ എന്താ സംഭവിക്കുക? അങ്ങനത്തെ കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത് എന്തുണ്ടാവില്ല? അതിന്റെ പാപങ്ങൾ നമുക്ക് ഏൽക്കുന്നില്ല. നമ്മൾ അതിൽ നിന്ന് ഫലം ഇച്ഛിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് എന്ത് സംഭവിക്കുന്നത്? നമ്മൾ പാപം ഏൽക്കേണ്ടി വരുന്ന, അല്ലെങ്കിൽ നമുക്ക് നന്മയിലും എന്തായാലും പാപായാലും പുണ്യായാലും നമുക്ക് കിട്ടേണ്ടി വരും. നമ്മൾ ഫലം ഇച്ഛിക്കുന്നില്ലെങ്കിൽ എന്തുണ്ടാവുന്നില്ല? അവിടെ പുണ്യവും പാപവും ഒന്നും വരുന്നില്ല. അപ്പൊ നീ യുദ്ധത്തിന് വേണ്ടി മാത്രം യുദ്ധം ചെയ്യുക, അല്ലാണ്ട് അതിന്റെ ഫലം നീ ഇച്ഛിക്കാൻ പാടില്ല. അതായത് കർമ്മയോഗത്തിലേക്ക് ഇപ്പൊ ഭഗവാൻ കടക്കാണ്. അപ്പൊ കർമ്മം ചെയ്യുന്നതിനെ കുറിച്ച് പറയണേ, എങ്ങനെ ചെയ്യണം എന്നുള്ളതാണ് ഭഗവാൻ പറയുന്നത്. നേഹാഭിക്രമനാശോസ്തി പ്രത്യവായോ ന വിദ്യതേ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്.
നഷ്ടമോ ലാഭമോ ഈ ഉദ്യമത്തിലില്ല. ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്ന് രക്ഷ നൽകുന്നു. എന്താ പറയണത്? നഷ്ടമോ ലാഭമോ ഈ ഉദ്യമത്തിലില്ല. ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്ന് രക്ഷ നൽകുന്നു. അപ്പോ നഷ്ടോ ലാഭോ നോക്കാതെ, ഈ ഉദ്യമത്തിൽ നഷ്ടോ ലാഭോ നോക്കാണ്ട് ചെറിയ ചെറിയ കാര്യങ്ങളിലടക്കം ഭഗവാൻ രക്ഷ തരാം. അതിനൊരു എക്സാമ്പിൾ നമുക്ക് പറയാൻ പറ്റുന്ന രീതിയിലൂടെ കണ്ടാൽ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അത് എന്താ പറഞ്ഞ, സേതുബന്ധനത്തിന്റെ സമയത്ത് ഹനുമാൻ എന്താ ചെയ്യണ്ടായിരുന്നു? ആ സമുദ്രത്തില് നമ്മള് കുറെ കല്ലുകൾ, വലിയ വലിയ കല്ലുകളൊക്കെ കൊണ്ടുവന്നിട്ട് ഹനുമാൻ അതിലിട്ടുകൊണ്ടിരുന്നു. അപ്പൊ അണ്ണാറക്കണ്ണൻ എന്താ ചെയ്തത്? അണ്ണാറക്കണ്ണൻ ഇത്രയും വലിയ കല്ലൊന്നും പൊക്കാൻ പറ്റില്ല. അപ്പൊ അണ്ണാറക്കണ്ണൻ എന്താ ചെയ്തത്? അവിടത്തെ കുഴിമണ്ണിൽ കിടന്ന് ഉരുണ്ടിട്ട് ഫുള്ള് ശരീരത്തിൽ എന്ത് സംഭവിക്കും? ആ മണ്ണ് പറ്റൂല്ലേ? ആ മണ്ണ് പൊറ്റിട്ട് കൊണ്ട് സമുദ്രത്തിൽ ചെന്നിട്ട് വീഴും. അപ്പൊ എന്താ? ആ മണ്ണ് സമുദ്രത്തിൽ അത്രയും വീണില്ല. അതായത് അണ്ണാറക്കണ്ണൻ തന്നാൽ എന്താണോ ചെയ്യാൻ പറ്റുന്നത് അത്രയും പ്രവൃത്തി അണ്ണാറക്കണ്ണന് ചെയ്തുകൊണ്ടിരിക്കുക ചെയ്യുന്നത്. അപ്പൊ അത് കണ്ടപ്പോ ഭഗവാൻ ശ്രീരാമസ്വാമിക്ക് ഭയങ്കര സന്തോഷമായി, ഇല്ലേ? ഭഗവാൻ അണ്ണാറക്കണ്ണനെ അനുഗ്രഹിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഓരോന്നിനും ഭഗവാൻ ഓരോ ജീവജാലങ്ങൾ ചെയ്യുന്ന, ആരായിക്കോട്ടെ ചെയ്യുന്ന ഒരു ചെറിയ പ്രവൃത്തിക്ക് അടക്കം ഭഗവാന്റെ മുന്നില് അണ്ണാറക്കണ്ണൻ ചെയ്യുന്ന ആ പ്രവൃത്തിയും ഹനുമാൻ ചെയ്യുന്ന പ്രവൃത്തിയും ഒരേപോലെയാണ് കാണുന്നത്. ചെറിയൊരു കാര്യമായിക്കോട്ടെ അതിനും ഭഗവാൻ വലിയൊരു മഹത്വമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളെ കൊണ്ട് പറ്റാവുന്ന സ്വല്പമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോഭയ, ചെറിയൊരു കാര്യമായാലും നമ്മള് കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന, ഭഗവാന്റെ ഭക്തിയോടുകൂടി കൃഷ്ണാവബോധത്തോടു കൂടി ചെയ്യുന്ന ആ ഒരു പ്രവൃത്തിക്ക് അതിന്റെ ഫലം ലഭിക്കും. അതിന്റെ ഒരു ഫലം എന്തായാലും ഉണ്ടാകും. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറയുന്നത്? എപ്പോഴും ഭഗവാന്റെ സ്മരണയില് ഭഗവാൻ ആഗ്രഹിച്ചത് എന്താണോ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് നമ്മള് പ്രവർത്തിക്കുക. അപ്പൊ നമുക്ക് അതിലെന്തുണ്ടാവുള്ളൂ? വിജയം ഉണ്ടാവുള്ളൂ. നഷ്ടമോ ലാഭമോ ഈ ഉദ്യമത്തിലില്ല. ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്ന് രക്ഷ നേടും. അതേപോലെ തന്നെ ഇവിടെ സ്റ്റോറി പറയുന്നത് എന്താണ്? ചെറിയിരിക്കാണ് അല്ലെ? ഈ എലി എന്താണ്? ആ ചെറിയ പഴം കഴിച്ചു. അത് കഴിഞ്ഞിട്ട് അപ്പുറത്ത് ഭഗവാന്റെ അടുത്ത് വിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഭഗവാന്റെ അടുത്ത് വിളക്ക് കത്തിച്ച് കണ്ടപ്പോ എലി വിചാരിച്ച എന്താണ്? അതും എന്തോ ഒരു പഴാന്ന് വിചാരിച്ചിട്ട് ആ വിളക്ക് അത് കഴിക്കാനായിട്ട് അതിന്റെ ചുറ്റും ഇങ്ങനെ നടന്നിട്ട് അത് കഴിക്കാനായിട്ട് നോക്കി. അപ്പൊ പെട്ടെന്ന് ആ എണ്ണയുടെ തിരിയും നെയ്യും എന്താ പറയുന്നത് തീയൊക്കെ കൂടിയിട്ട് ആ എലിയുടെ നെറ്റിക്ക് വീണിട്ട് ആ എലി ചത്തുപോവാ ചെയ്യുന്നത്. പക്ഷെ ഭഗവാൻ എന്താ ചിന്തിക്കുന്നത്? അപ്പൊ അതങ്ങനെ തന്നെ ഭഗവാന്റെ മുന്നിലാണല്ലോ വിളക്ക് കത്തിച്ച് വെച്ചിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ തന്നെ കുനിഞ്ഞു വീണപ്പോ ഭഗവാൻ എന്താ ചിന്തിച്ചത്? ഭഗവാനെ നമസ്കരിച്ചതാണെന്ന് ചിന്തിക്കുന്നത്. അപ്പൊ ഭഗവാൻ അങ്ങനെ എനിക്ക് മോക്ഷം കൊടുക്കുക ചെയ്യുന്നത്. അതായത് നമ്മള് ഭക്തിയോട് കൂടിയിട്ട് നമ്മൾ ഭഗവാന്റെ മുന്നിൽ ചെയ്യുന്ന ഓരോ പ്രവർത്തിക്കും ഭഗവാൻ എന്താണ്? നമ്മൾ ഒരു സ്റ്റെപ്പ് ഭഗവാന്റെ മുന്നിൽ വെച്ച ഭഗവാൻ 5 സ്റ്റെപ്പ് നമ്മളുടെ ഫ്രണ്ടിലോട്ട് വെക്കുക ചെയ്യുന്നത്. അത്രയും മഹാമനസ്കരാണ് ഭഗവാനിൽ. അപ്പൊ നമ്മള് ഭഗവാന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണ പ്രവൃത്തിയും ഭഗവാന് വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെതായ ഒരു റിസൾട്ട് ഉണ്ടാവും എന്തായാലും. ശ്ലോകം 41. വ്യവസായാത്മിക ബുദ്ധി രേഖേഹ കുരു നന്ദന ബഹുശാഖ ഹനന്താശ്ച ബുദ്ധയോ വ്യവസായിനാം. ഈ വഴിക്ക് പോകുമ്പോൾ നിശ്ചയദാർഢ്യമുള്ളവരാണ് ഈ വഴിക്ക് പോകുന്നവർ നിശ്ചയദാർഢ്യമുള്ളവരാണ്. ലക്ഷ്യവും ഒന്നു മാത്രം. കുരുനന്ദന, ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളോട് കൂടിയതാണ്. അപ്പൊ എന്താ? ഈ വഴിക്ക് പോകുന്നവർ നിശ്ചയദാർഢ്യമുള്ളവരാണ്. ലക്ഷ്യവും അവരുടെ ഒന്ന് തന്നെയായിരിക്കും. കുരുനന്ദന, ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളോട് കൂടിയതാണ്. അപ്പൊ നമ്മളുടെ കൃഷ്ണാവബോധത്തിലോട്ട് പോകുന്ന നമ്മളുടെ ലക്ഷ്യം എന്താണ്? നമ്മളുടെ ലക്ഷ്യം ഒരേ ഒരു ലക്ഷ്യമുള്ളൂ, ഭഗവാനെ പ്രാപിക്കുക, ഭഗവത്ധാമത്തിലേക്ക് തിരിച്ചു പോകാം, ഭഗവാന്റെ അടുത്തേക്ക് എത്താന്നുള്ളത് മാത്രമാണ് നമ്മളുടെ ഒക്കെ ഒരു ലക്ഷ്യം. അല്ലാത്തവരുടെ ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധി എന്താണ്? അവരുടെ നല്ല ബുദ്ധി ആയിരിക്കില്ലല്ലേ? അവർ ഒരിക്കലും ഭഗവാന്റെ അടുത്തേക്ക് പോകണമെന്നോ അവർക്ക് വീണ്ടും ജനിക്കാതിരിക്കണമെന്നോ അവർ അങ്ങനെ ഒന്നും ചിന്തിക്കുന്നില്ല. അവർ അവരുടേതായ രീതിയിൽ ഭൗതിക ലോകത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ നിശ്ചയദാർഢ്യമുള്ളവരുടെ ജീവിതത്തിൽ ഒരു ലക്ഷ്യമുള്ളവർക്ക് അറിയാം അവരുടെ ലക്ഷ്യം എന്താണ്? ഭഗവാനാണ്. ഭഗവാന്റെ അടുത്തേക്ക് എത്താന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. ഭഗവാൻ ആരാണ്? 6 ഐശ്വര്യങ്ങളുള്ള എല്ലാം തികഞ്ഞൊരു വ്യക്തിയാണ് ഭഗവാൻ, അല്ലെ? നമ്മളുടെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനാണ് നമ്മൾ ഭഗവാൻ എന്നതുകൊണ്ട് പറയുന്നത്. അപ്പൊ അതിന്റെ നമ്മളെ ഭഗവത്ധാമത്തിലേക്ക് എത്താന്നുള്ളതാണ് നമ്മളെ നിശ്ചയദാർഢ്യമുള്ളവരുടെ ഒക്കെ ലക്ഷ്യം. അല്ലാത്തവരുടെ ബുദ്ധിയോ അതല്ല. അപ്പൊ അവര് ഇങ്ങനെ എന്താ പറഞ്ഞ തിരിഞ്ഞും മറിഞ്ഞൊക്കെ പോയി പല പല ജന്മങ്ങൾ എടുത്ത് വീണ്ടും ജനിച്ച് വീണ്ടും മരിച്ച് വീണ്ടും ജനിച്ച് ഭൗതിക ലോകത്തിൽ ഇങ്ങനെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കും. അടുത്തത്
നിശ്ചയദാർഢ്യത്തിന് നമ്മൾ പറയാണ് ആരാണിത്, അർജുനന്റെ ദ്രൗപദി സ്വയംവരത്തിന്റെ സമയത്തുള്ള ഒരു കഥയാണല്ലത്. അതായത് ഈ സമയത്ത് എന്താണ്, ഇവിടെ കണ്ണാടിയാണ് വെച്ചിരിക്കുന്നത്, മുകളില് ഒരു പക്ഷി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷിനെ കെട്ടിയിട്ട് അതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ പക്ഷിയുടെ കണ്ണുമ്മല് അമ്പ് ചെയ്യണം. അതെങ്ങനെയാണ്, ഡയറക്റ്റ് നോക്കിയിട്ടല്ല ചെയ്യണത്, ഈ കണ്ണാടിയിൽ നോക്കിയിട്ടാണ് ചെയ്യേണ്ടത്. അപ്പൊ അത്രയും നിശ്ചയദാർഢ്യം, അത്രയും എന്താ പറയുക, ലക്ഷ്യത്തിന്റെ ഒരു അത്രയും മനസ്സിലായ ഒരു വ്യക്തിക്ക് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളൂ. ഹരേ കൃഷ്ണ. ക്ലാസ് കഴിഞ്ഞിട്ട് പറയാം മാതാജി. അപ്പൊ അത്രയും നിശ്ചയദാർഢ്യമുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ എന്ത് ചെയ്യാൻ സാധിക്കുന്നുണ്ടാവുള്ളൂ, ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല. അർജുനൻ അത്രയും നിശ്ചയദാർഢ്യമുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് അർജുനൻ എന്ത് ചെയ്യാൻ പറ്റിയത്, ഈ ഡയറക്റ്റ് നോക്കാതെ കണ്ണാടി നോക്കിക്കൊണ്ട് ആ പക്ഷിയുടെ കണ്ണിൽ അമ്പ് ചെയ്യാനായിട്ട് സാധിച്ചത്, അല്ലെ. അപ്പൊ അങ്ങനെയുള്ള നിശ്ചയദാർഢ്യമുള്ള ഒരു അർജുനനാണ് ഇപ്പൊ ഇങ്ങനെയൊക്കെ സംശയങ്ങളും ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇപ്പൊ അർജുനനെ സ്ട്രോങ് ആക്കിക്കൊണ്ടിരിക്കുക. അർജുനൻ ഓരോ കാര്യങ്ങള്, അർജുനന്റെ സംശയങ്ങൾ തീർത്തുകൊണ്ടിരിക്കുക. അർജുനൻ ആദ്യം പറഞ്ഞു, നീ ഇങ്ങനെ പറഞ്ഞ സംശയങ്ങൾ മുഴുവനും സാഖ്യയോഗത്തിലൂടെ ക്ലിയർ ആക്കി കൊടുത്തു. അടുത്തത് ഇപ്പൊ കർമ്മയോഗത്തിലൂടെ പറഞ്ഞു കൊടുക്കാണ്. കർമ്മം ചെയ്യുമ്പോ നീ നിനക്ക് വേണ്ടി ചെയ്യാതെ നീ എനിക്ക് വേണ്ടി ചെയ്യണം. അതായത് എന്താണ് ചെയ്യേണ്ടത്, നീ കർമ്മം ചെയ്യണം എന്ന് വിചാരിച്ച് ചെയ്യാതാണ്ട് നിനക്ക് വേണ്ടി ചെയ്യരുത്, എന്റെ ധർമ്മം കർമ്മം ചെയ്യാന്നാണ്, അത് മാത്രം ചെയ്തുകൊണ്ടിരിക്കാനായിട്ട് പറയാണ്. അടുത്ത ശ്ലോകം പറയുന്നത് ശ്ലോകം 44. ഭോഗൈശ്വര്യ പ്രസക്താനാം തയാ പഹൃത ചേതസാം വ്യവസായാത്മിക ബുദ്ധി സമാധൗ ന വിധീയതേ. ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്കും ഇവകളാൽ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവം ഭഗവത് സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ, ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തി ഉള്ളവർക്ക്, പിന്നെ അതുകൊണ്ട് ഭ്രാന്ത് പിടിച്ചവർക്ക് എന്തുണ്ടാവില്ല, ഭഗവത് സേവനം നടത്താനുള്ള ആ ഒരു നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല എന്ന് പറഞ്ഞത്. കാരണം നമുക്ക് ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവത്തിലും അത്യാസക്തരായ എന്താണ്, അവരുടെ ലക്ഷ്യം എന്തായിരിക്കും, നമുക്ക് വീണ്ടും നമ്മളിപ്പോ ഒരു 2 വീലർ മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാറ് മേടിക്കണം, കാറ് മേടിച്ചു കഴിഞ്ഞാൽ ചെറിയൊരു വണ്ടി മേടിച്ചു കഴിഞ്ഞാൽ വലിയൊരു വണ്ടി മേടിക്കണം. അപ്പൊ നമുക്ക് ഒരിക്കലും സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവണില്ല നമ്മളെ ലൈഫില്. നമ്മൾ എന്താ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന, ചെറിയൊരു വീടായിരിക്കും, എനിക്ക് വലിയൊരു വീട് ഉണ്ടാക്കണം. അതല്ലെങ്കിൽ ഒരു ഒറ്റ നിലയാണെങ്കിൽ എനിക്ക് 2 നില വീട് ഉണ്ടാക്കണം. അത് അങ്ങനത്തെ നമ്മളുടെ ആഗ്രഹങ്ങൾ മാറാതെ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഭ്രാന്ത് പിടിച്ച പോലെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾക്ക് അത്രയും അതിൽ ആസക്തി കൂടിയിട്ട് ആ ആഗ്രഹങ്ങള് അത് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ 1 എന്ന് പറയുമ്പോ 10, 10 എന്ന് പറയുമ്പോ 100, ആ ഒരു രീതിയിൽ നമ്മൾ ഇങ്ങനെ അതിന് വേണ്ടിയിട്ട് കെടുന്ന് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഭഗവാന്റെ സേവനം ചെയ്യാനുള്ള സമയമുണ്ടോ? ഒരിക്കലും ഉണ്ടാവില്ല. അവർക്ക് എന്താണ്, അവർക്ക് കിട്ടുന്ന സമയം മുഴുവനും എങ്ങനെ പൈസ ഉണ്ടാക്കണം, എങ്ങനെ എന്റെ കാര്യങ്ങളെല്ലാം നന്നായിട്ട് നടത്തണം, അത് മാത്രമാണ് അവരുടെ ചിന്താഗതി. അപ്പൊ അവർക്ക് ഭഗവത് സേവനം നടത്താനുള്ള ധൈര്യം ഉണ്ടാവില്ല, നിശ്ചയദാർഢ്യം ഒരിക്കലും ഉണ്ടാവാൻ പോണില്ല. കാരണം അവരുടെ ലക്ഷ്യം എന്താണ്, അവരായ ഒരു ഭൗതിക ലോകത്തിൽ പെട്ടിട്ട് അവർ ആ സുഖത്തിൽ കിടന്ന് സുഖം അനുഭവിച്ചു കൊണ്ടിരിക്കുക. അതിലൊരു ആസക്തി കൊണ്ടിട്ട് അതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അവർക്ക് ഒരിക്കലും ഭക്തിപൂർവം ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടാവില്ല. അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല, ആ ഒരു ബുദ്ധി ഭഗവാൻ കൊടുക്കുന്നില്ല അവർക്ക്. അവർ അത് ചിന്തിക്കുന്നില്ല. അവരുടെ ലക്ഷ്യം എന്താണ്, ഈ ലോകത്തില് എങ്ങനെയൊക്കെ സുഖം അനുഭവിക്കാൻ പറ്റുമോ അത് അനുഭവിക്കാന്ന് മാത്രമാണ് അവര് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതില് ശ്ലോകങ്ങൾ ചിലതിൽ ചെറിയ മിസ്റ്റേക്ക് ആണ്, അതുകൊണ്ട് ഭഗവത്ഗീത വെച്ചെടുക്കുന്ന കാരണമുണ്ട്. അടുത്തത് ശ്ലോകം 62. ധ്യായതോ വിഷയാൻ പുംസ സംഗസ്തേഷുപചായതേ സംഗസംജായതേ കാമാത് ക്രോധാപി ജായതേ. ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അവയിൽ ആസക്തി ഉണ്ടാകുന്നു. ആസക്തിയിൽ നിന്ന് കാമവും അതിൽ നിന്ന് ക്രോധവും ഉളവാകുന്നു. എന്താ പറഞ്ഞ, ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അവയിൽ ആസക്തി ഉണ്ടാകുന്നു, അല്ലെ. നമ്മള് ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിക്കാന്ന് പറയുന്നത് നമ്മളെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്, നമ്മളെ കണ്ണിനെ സന്തോഷിപ്പിക്കുക, അതെന്നെ നമ്മൾ ഇന്ദ്രിയങ്ങൾ എന്താണ്, നമ്മളുടെ ആഗ്രഹങ്ങൾ, നമ്മൾ അതിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചിന്തിച്ചു കൊണ്ടേയിരിക്കുക. പറഞ്ഞില്ലേ, നമുക്കിപ്പോ വലിയൊരു വീട് വെക്കണം, നമ്മളുടെ ആഗ്രഹമാണ്, നമ്മളെ ഇന്ദ്രിയത്തിന്റെ ഒരു സന്തോഷമാണ്. നമുക്ക് ഒരു വലിയൊരു വീട് വെച്ച സമൂഹത്തിൽ നമ്മൾ വലിയൊരു സ്ഥാനത്തിൽ വന്നു, അപ്പൊ എല്ലാവരും നമ്മളെ പ്രശംസിപ്പിക്കും. അത് നമ്മളെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ അത് ചെയ്യുന്നത്. അപ്പൊ അതിനു വേണ്ടി ചിന്തിച്ചിരിക്കുന്നവർക്ക് എന്താണ്, അതിൽ മാത്രമാണ് ആസക്തി. നമ്മുടെ ചിന്താഗതി രാവിലെ എണീറ്റ് തുടങ്ങിയാൽ തന്നെ എന്താണ്, എനിക്ക് എങ്ങനെ കുറെ പൈസ ഉണ്ടാക്കാൻ പറ്റും,
അപ്പൊ ആ പൈസക്ക് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നമ്മൾ ഇങ്ങനെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക അതിന് വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ കുറെ ആസക്തി വരുമ്പോ, നമുക്ക് അതിൽ ഭയങ്കര ആഗ്രഹം വരുമ്പോ എന്താ സംഭവിക്കുന്നത്, നമുക്ക് അങ്ങനെ ഒന്നിനോട് ഭയങ്കര ആസക്തി വരുമ്പോ അതിൽ കാമം വരും നമുക്ക്. അപ്പൊ ഓട്ടോമാറ്റിക്കലി നമുക്ക് അതിനോട് ആഗ്രഹം വരും. ആഗ്രഹം വരുമ്പോ നമുക്കത് നടന്നില്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്, നമുക്ക് ക്രോധം വരും, ദേഷ്യം വരും, അല്ലെ? അപ്പൊ നമുക്കിപ്പോ ഇപ്പൊ നമ്മള് പറയുകയാണെങ്കിൽ എന്താണ്, ഇപ്പൊ നമ്മളുടെ ഒരു ഫ്രണ്ടിന്റെ കയ്യിൽ വലിയൊരു വണ്ടി ഉണ്ട്, ഒരു എന്താ പറയാ BMW കാർ, അത്രയും വലിയൊരു വണ്ടി നമ്മളെ കയ്യിൽ ഉണ്ട്. അപ്പൊ നമുക്ക് അതിനോട് ആസക്തി തോന്നി, നമുക്ക് അതിനോട് ഭയങ്കര ആസക്തി തോന്നുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് ഭയങ്കര ആഗ്രഹം തോന്നുന്നു. കാരണം നമ്മുടെ ഉള്ളിൽ ആ വണ്ടി വേണം, ആ വണ്ടി വേണം എന്ന് നമ്മളപ്പോ ഏത് സമയത്തും നമ്മൾ അതിനു വേണ്ടി ആഗ്രഹിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ നമ്മളെ കയ്യിൽ അതിനുള്ള പൈസ ഇല്ല. അപ്പൊ നമുക്ക് എന്താ സംഭവിക്കുന്നത്, നമുക്ക് ദേഷ്യം വരാ ചെയ്യുന്നത്. കാരണം എനിക്കത് വേണം, പക്ഷെ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ എന്താണ്, അത് മേടിക്കാനുള്ള പൈസ എന്റെ കയ്യിലില്ല. അപ്പൊ ഓട്ടോമാറ്റിക്കലി നമുക്ക് എന്ത് സംഭവിക്കും, ദേഷ്യം സംഭവിക്കും, നമുക്ക് ദേഷ്യം വരും അവിടെ. അപ്പൊ നമുക്കത് ഇതൊക്കെ ഇന്റർറിലേറ്റഡ് ആണ് അല്ലെ. ആസക്തി വരുമ്പോ കാമം വരും, ആഗ്രഹം വരുമ്പോ എന്താണ്, ക്രോധം വരും. ആ ആഗ്രഹം നമുക്ക് അവിടെ ഇല്ലെങ്കിലോ ഇതൊന്നും സംഭവിക്കുന്നില്ല. ആസക്തി ഇല്ലെങ്കിൽ, നമുക്കൊരു കാര്യത്തിനോട് അമിതമായിട്ടുള്ള ആഗ്രഹം ഇല്ലെങ്കിൽ നമുക്ക് എന്ത് സംഭവിക്കുന്നില്ല, അവിടെ ആ ആഗ്രഹത്തിന്റെ ഒരു പ്രസക്തി അവിടെ വരുന്നില്ല. ആഗ്രഹം ഇല്ലെങ്കിൽ എന്ത് വരുന്നില്ല, ദേഷ്യം വരുന്നില്ല. കാരണം ക്രോധം ഉണ്ടാവുന്നില്ല. നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ അത് കിട്ടിയില്ലെങ്കിൽ നമുക്ക് വിഷമം ഉണ്ടാവുള്ളൂ, ദേഷ്യം ഉണ്ടാവുള്ളൂ, ഒക്കെ ഉണ്ടാവുന്നുള്ളൂ. അതില്ലെങ്കിൽ ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല, ഈ ഒരു സബ്ജക്റ്റ് അവിടെ വരുന്നില്ല. അപ്പൊ നമുക്ക് ഇന്ദ്രിയ വിഷയങ്ങളിലുള്ള ആ ഒരു ആസക്തി നമ്മൾ കുറയ്ക്കുകയാണ് ഏറ്റവും അത്യാവശ്യമുണ്ട്. കാരണം പൈസ, അതിനോടുള്ള ഒരു ആഗ്രഹം നമ്മൾ കുറയ്ക്കുക. ക്രോധാത് ഭവന്തി സമ്മോഹ സ്മൃതി വിഭ്രമഃ സ്മൃതി ഭ്രംശാസ് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. എന്താ പറയുന്നത്, ക്രോധത്തിൽ നിന്ന് സമ്മോഹം, ക്രോധം വരും, ക്രോധത്തിൽ നിന്ന് സമ്മോഹം വരും, സമൂഹത്തിൽ നിന്ന് എന്ത് സംഭവിക്കുക, അതിൽ നിന്ന് ഓർമ്മപ്പിഴ വരും, ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശം, ബുദ്ധിനാശത്തിൽ നിന്ന് വീണ്ടും ഭൗതികതയുടെ കയത്തിലേക്ക് വീണ് നാശം പ്രാപിക്കുന്നു. അപ്പോൾ ക്രോധത്തിൽ നിന്ന് എന്ത് വരും, സമ്മോഹം, സമ്മോഹത്തിൽ നിന്ന് ഓർമ്മപ്പിഴ, ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശം, ബുദ്ധിനാശത്തിൽ നിന്ന് സർവനാശം സംഭവിക്കുക ചെയ്യുന്നത്. അപ്പൊ നമുക്ക് തന്നെ മനസ്സിലാവാത്തൊരു അവസ്ഥയിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കും. നമുക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ ദേഷ്യത്തിനെ കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കില്ല. അപ്പൊ ഓട്ടോമാറ്റിക്കലി നമ്മൾ എന്താണ്, നമ്മളുടെ എല്ലാവരുടെ അടുത്തും ചൂടാവണ്, സംസാരിക്കുന്നു, ദേഷ്യം വരുന്നു. അപ്പൊ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മളെ ബുദ്ധിക്ക് പ്രോബ്ലം വരാൻ സംഭവിക്കുന്നുണ്ട് അല്ലെ. നമ്മളുടെ മനസ്സ് ടെൻഷൻ ആവണം, നമ്മളുടെ മനസ്സിന്റെ ഒരു പ്രോബ്ലം സംഭവിക്കും. നമുക്ക് പിന്നെ ഓർമ്മ ഉണ്ടാവില്ല. ഓർമ്മയില്ലാണ്ടാവുമ്പോ നമുക്ക് ബുദ്ധി നശിച്ചു പോകും. ബുദ്ധി നശിക്കുമ്പോ എന്താണ്, നമ്മളെ സർവനാശം. കാരണം നമുക്ക് എന്താണ് ചെയ്യേണ്ടത്, എന്ത് ചെയ്യാണ്ടിരിക്കണം നമുക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് വരുമ്പോ നമുക്ക് എന്താ സംഭവിക്കുന്നത്, സർവനാശം വരും. ഇതിന്റെ ഒക്കെ ഉറവിടം എവിടെയാണ്, നമ്മളെ ആഗ്രഹമാണ്. നമ്മൾ ആസക്തി ഉണ്ടായി കഴിഞ്ഞാലാണ് ഇതൊക്കെ നമുക്ക് സംഭവിക്കുന്നത്. ഏതൊരു കാര്യത്തിനോടും നമുക്ക് ആസക്തി ഇല്ലെങ്കിലോ ഇതൊന്നും നമുക്ക് സംഭവിക്കുന്നില്ല. നമുക്ക് ആസക്തി ഉണ്ടെങ്കിലാണ് എന്ത് വരുന്നത്, ആ കാമം വരുന്നത്, കാമത്തിൽ നിന്ന് ക്രോധം വരുന്നു, ക്രോധത്തിൽ നിന്ന് സമ്മോഹം, സമ്മോഹത്തിൽ നിന്ന് ഓർമ്മപ്പിഴ, ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശം, ബുദ്ധിനാശത്തിൽ നിന്ന് സർവനാശം വരുന്നു. ഇത് എവിടെ ഈ സ്റ്റെപ്പ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നമുക്ക് ആഗ്രഹം ഇല്ലെങ്കിൽ ഇതൊന്നും നമുക്ക് സംഭവിക്കാൻ പോകുന്നില്ല. അപ്പൊ നമ്മൾ ഫസ്റ്റ് എന്താ ചെയ്യേണ്ടത്, നമ്മൾ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രമിക്കണം. നമ്മള് ആ ആസക്തി നമുക്ക് ഇല്ലാതിരിക്കാൻ നോക്കണം. അപ്പൊ അത് ഉണ്ടാവണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഭഗവാന് വേണ്ടി എല്ലാം ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ ഭഗവാന് വേണ്ടി ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി എന്താണ് സംഭവിക്കുന്നത്, നമുക്ക് അതിനോട് ഒന്നും തോന്നുന്നില്ല, നമ്മളെ ഒരു ഫീലിങ്സ് നമുക്കില്ല. നമ്മളെല്ലാം ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്, ഭഗവാന് വേണ്ടിയിട്ട്. ഇപ്പൊ ഭഗവാൻ പറയാണ് നമ്മളത് ചെയ്യണം. അപ്പൊ നമുക്ക് അതിന് ലാഭമോ നഷ്ടമോ സുഖമോ ദുഃഖമോ ഒന്നും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ നമുക്ക് എന്തില്ല, ഈ പറഞ്ഞ വിഷമില്ല, എന്താ പറയാ, കാമം വരുന്നില്ല, ആഗ്രഹം വരുന്നില്ല, ബുദ്ധിനാശം വരുന്നില്ല, സർവനാശം വരുന്നില്ല. ഇതൊന്നും നമുക്ക് സംഭവിക്കുന്നില്ല. നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മളെപ്പോഴും എന്തായിരിക്കും, ഭയങ്കര ഫ്രഷ് ആയിട്ട് പ്ലസന്റ് മൈൻഡിൽ നമ്മൾക്ക് ഇരിക്കാനായിട്ട് സാധിക്കും. ഈ സ്ട്രെസ് കണ്ടോ, ഈ ഒരു സ്ട്രെസ് നമ്മൾ ഒഴിവാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ്. രാഗദ്വേഷ വിമുക്തൈസ്തു വിഷയാനീന്ദ്രിയൈശ്ചരൻ ആത്മവൈശ്യർവിധേയാത്മാ പ്രസാദാമതി ഗച്ഛതി. രാഗദ്വേഷങ്ങളിൽ നിന്നും വിമുക്തനായി സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭ്യമാകും. അപ്പോ ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭിക്കണമെങ്കിൽ എന്ത് വേണം, രാഗദ്വേഷങ്ങളിൽ നിന്ന്, ഈ ഭൗതിക ബന്ധനത്തിൽ നിന്ന് നമ്മൾ വിമുക്തനായിട്ട് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക്, അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ഭഗവാന്റെ കാരുണ്യം ലഭ്യമാകും. കാരണം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്, ആ വ്യക്തി ചെയ്യുന്നത് ഒന്നും അദ്ദേഹത്തിന് വേണ്ടിയിട്ടല്ല. ആ വ്യക്തി ചെയ്യുന്നത് അല്ലാതെ ആർക്ക് വേണ്ടിയിട്ടാണ്, ഭഗവാന് വേണ്ടിയിട്ടാണ് അല്ലെ. ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്യുന്നില്ല. പിന്നെ അപ്പൊ ആ വ്യക്തി ഓട്ടോമാറ്റിക്കലി ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഓരോ പ്രവർത്തികളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോ
ഭഗവാന്റെ കാരുണ്യം ആർക്കുണ്ടാവുന്നു? അവർക്കുണ്ടാവുന്നു. അപ്പൊ ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മളുടെ ഇന്ദ്രിയങ്ങൾ നമ്മൾക്ക് വേണ്ടി ഉപയോഗിക്കാണ്ട് നമ്മൾ ഭഗവാന് വേണ്ടിയിട്ട് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പൊ നമ്മൾ 1 മണിക്കൂർ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ സത്യത്തില് ഭഗവാനെ കുറിച്ച് അറിയാനാണ് നമ്മളിപ്പോ ഇരിക്കുന്നത് അല്ലെ. ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുന്നു. ആ നേരം നമ്മളിപ്പോ 1 മണിക്കൂർ ഒരു സിനിമ കാണണമെങ്കിൽ അത് നമ്മളെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനാണ് നമ്മൾ ഇരിക്കുന്നത്. കാരണം നമുക്ക് അത് കേൾക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് നല്ല പാട്ടുകളായാലും സിനിമ പാട്ടുകളായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ നമ്മളെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനാണ് നമ്മൾ ഇരിക്കുന്നത്. പക്ഷെ ഭഗവാന്റെ കഥകളും ഭഗവാന്റെ കീർത്തനങ്ങളും ഭഗവാന്റെ കാര്യങ്ങളും നമ്മൾ കേൾക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അപ്പോ നമ്മള് ഒരു സേവയാണ് ചെയ്യുന്നത്. അപ്പൊ ശ്രവണം ഏറ്റവും അത്യാവശ്യം എന്താണ്? കേൾക്കാനുള്ള ഒരു മനസ്സ് നമുക്ക് ഉണ്ടാവണം. അതാണ് ഇപ്പൊ നമ്മൾ ചെയ്യുന്നത്. ഭഗവാൻ ഏറ്റവും നമ്മൾ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യമാണ് ശ്രവണം. ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുക. അതിലൂടെ മാത്രമേ നമുക്ക് എന്തിലേക്ക് എത്താൻ പറ്റുള്ളൂ? ഭഗവാന്റെ അടുത്തേക്ക് നമുക്ക് പോകാനായിട്ട് പറ്റുള്ളൂ. അതിന് പറഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതേപടി ചെയ്യാനായിട്ട് നമ്മൾ ഉള്ള ഒരാളാണ് ആര്? നമ്മൾ ഇന്നലെ പറഞ്ഞു ശ്രീ ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ ഇത്ര പ്രായത്തിൽ വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്. പ്രഭുപാദർ ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രഭുപാദർ എന്താണ്? ഭഗവാന്റെ കാര്യങ്ങള് നമുക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്തത് അല്ലെ. ഭഗവാന് വേണ്ടിയിട്ടാണ് ഇത് മുഴുവനും ചെയ്തത്. അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞ നാസ്തി ബുദ്ധിരയുക്തസ്യ നാ ചായുക്തസ്യ ഭാവന ഭാവായതാ ശാന്തിരശാന്തസ്യ കുതഃ സുഖം. പരമപുരുഷനുമായി കൃഷ്ണാവബോധത്തിൽ ബന്ധപ്പെടാത്തവന് ദിവ്യബുദ്ധിയോ ഉറച്ച മനസ്സോ ലഭിക്കില്ല. അതില്ലാതെ സമാധാനം കൈവരിക്കാൻ സാധ്യമല്ല. സമാധാനമില്ലെങ്കിൽ സുഖമെവിടെ? അപ്പൊ ഭഗവാനുമായിട്ട്, അതായത് കൃഷ്ണാവബോധത്തിൽ ബന്ധപ്പെടാത്ത ഒരാൾക്ക് എന്തുണ്ടാവില്ല? ബുദ്ധി ഉണ്ടാവില്ല, ഉറച്ച മനസ്സുണ്ടാവില്ല. അങ്ങനെയുള്ളവർക്ക് എന്തുണ്ടാവില്ല? മനസമാധാനം ഉണ്ടാവില്ല. മനസമാധാനം ഇല്ലെങ്കിൽ എവിടെ സുഖം ഉണ്ടാവുക? അപ്പൊ കൃഷ്ണാവബോധത്തില് ബന്ധപ്പെട്ടവർക്ക് മാത്രമേ ഇതൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ കൃഷ്ണാവബോധം എന്ന് പറഞ്ഞ എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നതാണ് നമ്മളുടെ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം. അപ്പൊ കൃഷ്ണാവബോധം എന്ന് പറഞ്ഞാല് നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തികളും, നമ്മൾ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അതെല്ലാം ഭഗവാനെ ഓർത്തുകൊണ്ട് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുക. ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുക. നമ്മളെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുന്നതിന് പകരം എല്ലാ കാര്യങ്ങളും ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ചെയ്യുക. നമ്മള് ഭക്ഷണം ഉണ്ടാക്കുന്നതായിക്കോട്ടെ, ഭഗവാന് വേണ്ടിയിട്ട് ഭക്ഷണം ഉണ്ടാക്കുക. കീർത്തനങ്ങൾ കേൾക്കുന്ന ഭഗവാന്റെ കീർത്തനങ്ങൾ കേൾക്കുക. ബുക്കുകൾ വായിക്കുന്ന ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുക. ഭഗവാന് വേണ്ടിയിട്ട് ഓരോന്ന് ചെയ്യുന്ന പ്രവർത്തികൾ എല്ലാതും ഇപ്പൊ നമ്മൾ മൊബൈൽ ഉപയോഗിക്കുന്നുണ്ട്. ഭഗവാന്റെ കഥകൾ കേൾക്കാനും ഭഗവാന്റെ ക്ലാസ്സുകൾ ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതൊക്കെ എന്തായി? ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് നമ്മൾ അതൊക്കെ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികളാണ് എന്ത്? കൃഷ്ണാവബോധത്തിൽ വരുന്ന വ്യക്തികൾക്ക്. കൃഷ്ണാവബോധം എന്ന് പറയുന്നത് നമ്മൾ അതൊന്നും നമ്മൾ ചെയ്യുന്ന നമ്മളുടെ ആ ബോധം നമ്മൾ എന്തിനു ഉപയോഗിക്കണം? ഭഗവാനെ ഓർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുക. അതാണ് കൃഷ്ണാവബോധം. അങ്ങനെയുള്ളവർക്ക് എന്തുണ്ടാവും? സമാധാനം ഉണ്ടാവും. അതല്ലാത്തവർക്കോ സമാധാനം കൈവരിക്കാനായിട്ട് സാധിക്കുന്നില്ല. ആരാണിത്? ഭഗവാൻ. നമ്മൾ ഇത്രയും നേരം പറഞ്ഞിരുന്ന ആരെ പറ്റിയാണ്? ഭഗവാൻ ശ്യാമസുന്ദര രൂപനായ ഭഗവാൻ ശ്രീകൃഷ്ണനെ കുറിച്ചാണ് പറഞ്ഞത് അല്ലെ. ആ ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനെ കുറിച്ചാണ് നമ്മൾ ഈ പറഞ്ഞ ഭഗവാനെ കുറിച്ചാണ്. ഭഗവാനാണ് നമ്മൾ കണ്ടു. അത് കഴിഞ്ഞിട്ട് അടുത്ത ശ്ലോകം പറയുന്നത് തസ്മാദ്യാസ്യ മഹാബാഹോ നിഗ്രഹീതാനി സർവശഃ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യസ്തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. അതുകൊണ്ട് കൈക്കരുത്തുള്ളവനെ, ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. അപ്പോ സ്ഥിതപ്രജ്ഞൻ ആരാന്ന് പറയാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ട് പറയണം സ്ഥിതപ്രജ്ഞൻ എന്ന് വെച്ചാൽ ആരായിരിക്കും? അപ്പൊ ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിയുള്ള ആ വ്യക്തികൾ. അപ്പൊ നമ്മളെ സ്വന്തം ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യാൻ ആർക്കാണോ സാധിക്കുന്നത് അവരെന്ന് പറയാം സ്ഥിതപ്രജ്ഞ എന്ന് പറയാം. നമുക്ക് വേണ്ടിയിട്ട് കർമ്മങ്ങൾ ചെയ്യാതെ ഭഗവാന് വേണ്ടിയിട്ട് കർമ്മങ്ങൾ ചെയ്യണം. എല്ലാ കർമ്മങ്ങളും ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യണമെന്ന് അങ്ങനെ നമ്മളെ ഇന്ദ്രിയങ്ങളെ ഫുള്ള് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തി, അയാളാണ് ആര്? സ്ഥിതപ്രജ്ഞൻ. ആരാണ്? നമുക്ക് എക്സാമ്പിള് ശ്രീല ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദറാണ് അതിന് എക്സാമ്പിൾ പറഞ്ഞ. ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തിൽ നിയോഗിക്കുക അഥവാ കൃഷ്ണാവബോധത്തിൽ മുഴുകുക വഴി മാത്രമേ ഒരാൾക്ക് ഇന്ദ്രിയ സുഖാവേശം നിയന്ത്രിക്കാൻ കഴിയൂ. ശത്രുക്കളെ ഒതുക്കുന്നത് കൂടുതൽ ശക്തി കൊണ്ടാണല്ലോ. ഇന്ദ്രിയങ്ങളെ മനുഷ്യ പ്രയത്നം കൊണ്ട് ഒതുക്കാനാവില്ല. അവയെ ഭഗവത് സേവനത്തിൽ എപ്പോഴും ഏർപ്പെടുത്തുക മാത്രം ആണ് ഉപായം. അപ്പോ ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തിൽ നിയോഗിക്കുക. അപ്പൊ അത് മാത്രമാണ് നമുക്ക് കൃഷ്ണാവബോധത്തിൽ മുഴുകിയിട്ട് ചെയ്യാൻ പറ്റണമെങ്കിൽ ഇന്ദ്രിയങ്ങൾ എപ്പോഴും ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. അതുപോലെ തന്നെ അതിന് പറഞ്ഞ ശത്രുക്കളെ നമ്മൾ എങ്ങനെ ശക്തി കൊണ്ടാണ് നമ്മൾ ജയിക്കേണ്ടത്. അതുപോലെ തന്നെ ഇന്ദ്രിയങ്ങളെ
നമ്മൾ കൃഷ്ണാവബോധത്തിലേക്ക് മുഴുകിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? എപ്പോഴും ഇതിനെ എൻഗേജ് ആക്കിക്കൊണ്ടിരിക്കണം. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കണം. അപ്പൊ അതിനെ നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും നമ്മൾ എൻഗേജ് ചെയ്തുകൊണ്ടിരിക്കുക അതിനെ. അപ്പൊ എൻഗേജ് ചെയ്യുക എങ്ങനെ എൻഗേജ് ചെയ്യണം? ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുത്തിക്കൊണ്ട് എൻഗേജ് ചെയ്യിക്കണം. അപ്പൊ നമ്മളെ കണ്ണായിക്കോട്ടെ, നമ്മളെ ചെവി ആയിക്കോട്ടെ, നാവ് ആയിക്കോട്ടെ, ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ സേവനത്തിനായിട്ട് അതിനെ എൻഗേജ് ചെയ്യിപ്പിക്കുക എപ്പോഴും. കണ്ണ് നമുക്ക് എന്താ പറയുക, ഭഗവാന്റെ കഥകൾ വായിക്കാനും ബുക്കുകൾ വായിക്കാനും ഇതിനൊക്കെ നമ്മൾ ഉപയോഗിക്കുക. കീർത്തനങ്ങൾ കേൾക്കാനായിട്ട് ചെവി ഉപയോഗിക്കുക, നാമം ചൊല്ലാൻ നാവ് ഉപയോഗിക്കുക. അപ്പൊ എന്താ സംഭവിക്കുന്നത്? അതല്ലെങ്കിൽ നമ്മൾ നാവ് കൊണ്ട് മറ്റുള്ളവരെ കുറ്റം പറയുന്നതിന് പകരം നമ്മൾ നാമം ചൊല്ലിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഭഗവാന്റെ സേവനത്തിനാണ് നമ്മൾ അത് ഉപയോഗിക്കുന്നത്. അപ്പൊ ആ ഇന്ദ്രിയങ്ങളെ നമ്മൾ എന്ത് ചെയ്യണം? എൻഗേജ് ചെയ്യിപ്പിക്കണം. ഇവർക്ക് ഒന്നും വെറുതെ ഇരിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മള് മാക്സിമം ഇവർക്ക് എന്ത് ചെയ്യണം? എൻഗേജ് ചെയ്യിപ്പിക്കുക. അത് ഭഗവാന്റെ സേവനത്തിൽ എൻഗേജ് ചെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ എന്തിലേക്ക് മാറാണ്? കൃഷ്ണാവബോധത്തിലേക്ക് നമ്മൾ അറിയാതെ മാറിക്കൊണ്ടിരിക്കുക. നമ്മൾ അറിയുന്നില്ല ഒരു മാറ്റം. അങ്ങനെ നമുക്ക് കൃഷ്ണാവബോധത്തിലേക്ക് പോകാൻ പറ്റും. കൃഷ്ണാവബോധം കൊണ്ട് വേണം സ്ഥിതപ്രജ്ഞനാകാനെന്നും. ഈ സ്ഥിതപ്രജ്ഞ നമ്മൾ പറഞ്ഞില്ലേ, ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന വ്യക്തിയാണ് സ്ഥിതപ്രജ്ഞൻ. ആ സ്ഥിതപ്രജ്ഞൻ ആവേണ്ടത് എങ്ങനെയാണ്? കൃഷ്ണാവബോധം കൊണ്ട് വേണം സ്ഥിതപ്രജ്ഞനാകാനായിട്ട്. വിശ്വാസനായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ മേൽനോട്ടത്തിൽ പരിശീലിക്കേണ്ടതാണ് ഈ കലയെന്നും അറിയുന്ന ഒരാൾ സാധകൻ അല്ലെങ്കിൽ മുക്തിക്ക് യോഗ്യനായവനെന്ന് വിളിക്കപ്പെടുന്നു. അപ്പൊ നമ്മള് 7ാമത്തെ ശ്ലോകത്തിൽ കണ്ടു, അർജുനന് സംശയം വന്നപ്പോ അർജുനൻ തീരുമാനം എടുക്കാൻ കഴിവില്ലാണ്ട് കണ്ടപ്പോ അർജുനൻ എന്ത് ചെയ്തു? ഭഗവാന്റെ മുന്നിൽ സറണ്ടർ ആയി. ഭഗവാന്റെ അടുത്ത് പറഞ്ഞു, എന്നെ ശിഷ്യനായിട്ട് സ്വീകരിച്ചിട്ട് എനിക്ക് വേണ്ട അറിവ് തരാനായിട്ട് പറഞ്ഞു. അതേപോലെ തന്നെ കൃഷ്ണാവബോധം കൊണ്ടായിരിക്കും നമുക്ക് സ്ഥിതപ്രജ്ഞനാകാൻ സാധിക്കണമെങ്കിൽ, സ്ഥിതപ്രജ്ഞ എന്ന് വെച്ച് നമുക്ക് മനസ്സിലായി ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന വ്യക്തിയാണ് സ്ഥിതപ്രജ്ഞൻ. അതാവണമെങ്കിൽ കൃഷ്ണാവബോധം കൊണ്ട് മാത്രമേ നമുക്കത് സാധിക്കുള്ളൂ. കൃഷ്ണാവബോധം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ പറഞ്ഞത്? ഏതൊരു സമയത്തും ഭഗവാനെ കുറിച്ച് ഓർത്ത് ഭഗവാന് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യാൻ, നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യാം. ഉറങ്ങുമ്പോഴടക്കം നമ്മൾ ഭഗവാനെ ചിന്തിച്ചുകൊണ്ട്, അതാണ് നമ്മൾ കൃഷ്ണാവബോധം. എല്ലാതും ഭഗവാന് വേണ്ടിയിട്ട്, നമ്മളതായിട്ട് ഒന്നുമില്ല, നമ്മളെല്ലാം ചെയ്യുന്നത് ഭഗവാന് വേണ്ടിയിട്ട്. അതാണ് നമ്മളുടെ അവബോധം മുഴുവനും ഭഗവാന് വേണ്ടിയിട്ട്. അതാണ് നമ്മൾ കൃഷ്ണാവബോധം പറയുന്നത്. അങ്ങനെ ചെയ്തുകൊണ്ട് നമുക്ക് പറ്റും, സ്ഥിതപ്രജ്ഞനാവാൻ പറ്റും. സ്ഥിതപ്രജ്ഞനായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? വിശ്വാസിനായ ഒരു ഗുരുവിനെ നമ്മൾ സ്വീകരിച്ചിട്ട് ആ ഗുരുവിൽ നിന്ന് നമ്മൾ എന്ത് സ്വീകരിക്കണം? ദീക്ഷ സ്വീകരിക്കണം. കാരണം നമുക്കൊരു ഗുരുവിന്റെ വഴി മാത്രമേ നമുക്ക് എന്തിലേക്ക് എത്താൻ പറ്റുള്ളൂ? ഭഗവാനിലേക്ക് എത്താൻ പറ്റുള്ളൂ. നമ്മളുടെ ലക്ഷ്യം എന്താണ്? ഭഗവാനിലേക്ക് എത്താന്നുള്ളതാണ് നമ്മളുടെ എല്ലാവരുടെ ലക്ഷ്യം, ഭഗവാന്റെ അടുത്തേക്ക് പോകാന്നുള്ളതാണ്. അപ്പൊ അതിന് നമുക്ക് മാർഗനിർദ്ദേശം നൽകാൻ പറ്റുന്ന നല്ലൊരു ഗുരുവിനെ നമ്മൾ സ്വീകരിക്കണം. ആ ഗുരുവിന്റെ കൂടെ മാത്രമേ നമുക്ക് എവിടേക്ക് പറ്റുള്ളൂ? ഭഗവാനിലേക്ക് എത്താനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. അപ്പൊ അതിന് നമുക്ക് കൃഷ്ണാവബോധം വേണം. കൃഷ്ണാവബോധത്തിൽ കൂടെ നമ്മൾ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യാൻ സാധിക്കണം. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം? ഒരു ആത്മീയ ഗുരുവിനെ സ്വീകരിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അതിന് നമുക്ക് എന്താവശ്യമാണ്? ട്രെയിനിങ് ആവശ്യമാണ്. സത്യത്തിലായ ഒരു ട്രെയിനിങ് ആണ് നമ്മൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോ ഈ 1 മണിക്കൂർ ക്ലാസ് വെക്കുന്നതും നമ്മൾ നാമം ജപിക്കുന്നതും ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? അപ്പൊ നമ്മളുടെ ഈ 24 മണിക്കൂറിൽ അത്രയും സമയം നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ആ ഒരു ട്രെയിനിങ് ആണ് നമ്മളിപ്പോ എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നാമജപായാലും ക്ലാസ്സുകളായാലും ഭഗവാന്റെ കീർത്തനങ്ങൾ കേൾക്കുന്നത്, വിഗ്രഹാരാധന ചെയ്യുന്നത്, അതൊക്കെ ഇതിന്റെ ഒരു സ്റ്റെപ്പുകളാണ്. ഓരോ ട്രെയിനിങ് പ്രോസസ് എന്ന് പറയില്ല, നമ്മൾ അതാണ് കൂടെ നടക്കുന്നത്. ഹരേ കൃഷ്ണ. അടുത്തത് ഏകാദശിയുടെ സ്ലൈഡാണ്. അത് നമുക്ക് പിന്നെ ഏകാദശി ഉള്ള ദിവസം നോക്കിയിട്ട് അങ്ങനെ പറയാം കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. അറ്റൻഡൻസ് ലിങ്ക് ഇട്ടിട്ടുണ്ട്. ഹരേ കൃഷ്ണ. അറ്റൻഡൻസിന്റെ ലിങ്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് മാതാജി. അറ്റൻഡൻസ് ഇടാത്തവര് ഉണ്ടെങ്കിൽ അറ്റൻഡൻസ് മാർക്ക് ചെയ്തോളൂ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. പുഷ്പ മാതാജി പ്രണാമം. പേര് ഒച്ചകൊണ്ട് മനസ്സിലായില്ല കേട്ടോ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ ഉണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ക്ലാസ് മനസ്സിലാവുന്നുണ്ടോ? സ്പീഡ് കൂടുന്നുണ്ടോ? എന്തെങ്കിലും ഉണ്ടോ പറയാനായിട്ട്? ക്ലാസ്സിന്റെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. ഹരേ കൃഷ്ണ. അറ്റൻഡൻസ് മാർക്ക് ചെയ്തു എല്ലാവരും? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ക്യൂസ് ചെയ്യാനായിട്ട് നോക്കിയോ? ആരെങ്കിലും ക്യൂസ് ചെയ്യാൻ നോക്കിയോ? ആരെങ്കിലും? ഹരേ കൃഷ്ണ.
കുറഞ്ഞുകൊണ്ട് രണ്ടും കൂടി ഹരേ കൃഷ്ണ. കുടഞ്ഞിട്ട് 11 വയസ്സായി എന്താ? കഴുകാണ്ട് ഈ ഷീറ്റ് എന്നിട്ട് കിടക്കും. ഇവിടെയാണോ പറയുന്നത്? കഴിയാണ് അറ്റൻഡൻസ് അറിയാം. അതിപ്പോ ഞാൻ എനിക്കറിഞ്ഞൂടെ അതൊക്കെ എടുക്കും. ക്ലോസ് ചെയ്യട്ടെ എന്നാ? ആർക്കൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ക്ലോസ് ചെയ്യാം അല്ലെ?